Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnana Timirardhasya Jnananjana Shalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namah. Namo Vishnu Padaya Krishna Prashtaya Bhutale Srimade Bhaktivedanta Swaminiti Namine. Namaste Saraswate Deve Gauravani Prajarine Nirvishesha Shunyavadi Paschatya Deshatarine. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे हरे ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോട്ട് മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ അധ്യായം 3 കർമ്മയോഗത്തെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. കർമ്മയോഗത്തിൽ ഭഗവാൻ എന്ത് പറഞ്ഞു? കർമ്മം ചെയ്യണത് നിർബന്ധാണെന്ന് പറഞ്ഞു അല്ലെ. കർമ്മം ചെയ്തേ പറ്റൂ, വിധിക്കപ്പെട്ട കർമ്മങ്ങള് അനുഷ്ഠിക്കേണ്ടതാണെന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു. കർമ്മം ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞു. ഇനി ആ കർമ്മം എങ്ങനെ ചെയ്യണമെന്നും ഭഗവാൻ പറഞ്ഞു. 9ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു കർമ്മം ചെയ്യേണ്ടത് എങ്ങനെയാണ്? വിഷ്ണുവിനായിട്ടുള്ള യജ്ഞം എന്ന നിലയിലാണ് കർമ്മം അനുഷ്ഠിക്കേണ്ടതെന്ന് പറഞ്ഞു. അത് എല്ലാം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താണ്, അത് ഭൗതിക ലോകത്തോട് കൂടുതൽ നമ്മളെ ബന്ധിക്കുകയുള്ളൂ. അതുകൊണ്ട് കർമ്മം ചെയ്തേ പറ്റൂ. ആ കർമ്മം വിഷ്ണുവിനായിട്ടുള്ള യജ്ഞം എന്ന നിലയിൽ നമ്മൾ അനുഷ്ഠിക്കണമെന്നും ഭഗവാൻ പറഞ്ഞു തന്നു. കർമ്മം ചെയ്യണം. ആ ചെയ്യുന്ന കർമ്മം എങ്ങനെയായിരിക്കണം? വിഷ്ണുവിനായിട്ടുള്ള യജ്ഞം എന്ന നിലയിലാണ് നമ്മൾ അനുഷ്ഠിക്കേണ്ടതെന്ന്. ഈ മിഷ്യന്റെ വില കണ്ടോ ചേട്ടാ? 17,000 ഹരേ കൃഷ്ണ. വിഷ്ണുവിനായിട്ടുള്ള യജ്ഞം എന്ന നിലയിൽ കർമ്മം അനുഷ്ഠിക്കേണ്ടതും അത്യാവശ്യമാണെന്ന് പറഞ്ഞു. അപ്പൊ കർമ്മം ചെയ്യണം, അതിന് യാതൊരു സംശയവും ഇല്ല. അത് ഭഗവാനെ സമർപ്പിച്ചുകൊണ്ടാണ് ചെയ്യേണ്ടത്. ഇനി അടുത്ത ശ്ലോകത്തിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദേവാൻ ഭാവയതാനേന തേ ദേവാ ഭാവയന്തു വഹ പരസ്പരം ഭാവയന്ത ശ്രേയ പരമവാപ്സ്യത. ദേവന്മാർ യജ്ഞം കൊണ്ട് സന്തുഷ്ടരായാൽ നിങ്ങളെ അവർ സന്തുഷ്ടരാക്കും. ഇങ്ങനെ പരസ്പര പ്രീണനം കൊണ്ട് രണ്ടു കൂട്ടർക്കും പരമശ്രേയസ് അനുഭവിക്കാം. അപ്പൊ യജ്ഞം കൊണ്ട് ദേവന്മാര് സന്തുഷ്ടരായി കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? നമ്മൾ സന്തുഷ്ടരാക്കിക്കൊണ്ടിരിക്കും. അങ്ങനെ പരസ്പര പ്രീണനം കൊണ്ട് രണ്ടു കൂട്ടർക്കും പരമ ശ്രേയസ് അനുഭവിക്കാനായിട്ട് സാധിക്കും. കാരണം എന്താണ്? ദേവന്മാരുടെ പ്രീതിയും അപ്രീതിയും മനുഷ്യന്റെ യജ്ഞാനുഷ്ഠാനങ്ങളെ ആശ്രയിച്ചു കൊണ്ടിരിക്കുകയാണ്. ദേവന്മാരുടെ പ്രീതിയും അപ്രീതിയും എങ്ങനെയാണ് ഇരിക്കുന്നത്? മനുഷ്യന്റെ യജ്ഞങ്ങളെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അപ്പൊ ദേവന്മാര് സന്തുഷ്ടരായി കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? മനുഷ്യനെ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? അവരെ സംതൃപ്തരാക്കിക്കൊണ്ടിരിക്കുന്ന പറയാം. അപ്പൊ യജ്ഞങ്ങൾ ചെയ്യുമ്പോൾ സർവയജ്ഞ ഉപഭോക്താവ് എന്ന നിലയ്ക്ക് വിഷ്ണു പൂജിക്കപ്പെടുന്നു. എല്ലാ യജ്ഞങ്ങളുടെയും പ്രധാന ഉദ്ദേശം എന്താണ്? ഭഗവാനെ സംതൃപ്തിപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോ യജ്ഞങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, അത് സമർപ്പിച്ചു കഴിഞ്ഞാൽ എല്ലാ യജ്ഞങ്ങളുടെയും ഭോക്താവ് ആരാണ്? ഭഗവാനാണ്. അപ്പോ ഭഗവാനും പൂജിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ യജ്ഞങ്ങളുടെ എല്ലാം ഉദ്ദേശം എന്താണ്? ഭഗവാനെ പൂജിക്കുക, വിഷ്ണുവിനെ പൂജിക്കുക എന്നുള്ളതാണ് എല്ലാ യജ്ഞങ്ങളുടെയും ഉദ്ദേശം. കാരണം എല്ലാത്തിന്റെയും ഭോക്താവ് ആരാണ്? ഭഗവാനാണ്. വേദങ്ങൾ പറയുന്നു യജ്ഞാചരണം സർവകർമ്മങ്ങളെയും പവിത്രീകരിക്കുന്നതാണ് എന്ത്? യജ്ഞാചരണം എന്ന് പറയുന്നത്. കാരണം ദേവന്മാർക്ക്, എന്തുകൊണ്ടാണ് നമ്മൾ ദേവന്മാർക്ക് സമർപ്പിക്കുന്നത് പറഞ്ഞത്?
ദേവന്മാരാണ് ഭൗതിക കാര്യങ്ങളിലെ അധികാരം ഏൽപ്പിക്കപ്പെട്ട ഭരണകർത്താക്കൾ. അപ്പൊ ഭഗവാൻ ആണ് എല്ലാത്തിന്റെയും ഭോക്താവ്. പക്ഷെ ഭഗവാൻ എന്താണ് ഈ ദേവന്മാരെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത് എല്ലാത്തിന്റെ കാര്യങ്ങളും. ഇപ്പം അധികാരം ഏൽപ്പിക്കപ്പെട്ട ഭരണകർത്താക്കളാണ് ആര്? ഈ ദേവന്മാരെല്ലാവരും തന്നെ. അപ്പൊ യജ്ഞത്തിന്റെ ഭോക്താവ് നമുക്കറിയാം ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ യജ്ഞങ്ങളുടെ എല്ലാം ഉദ്ദേശം എന്താണ്? ഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതാണ് എല്ലാ യജ്ഞങ്ങളുടെയും ഉദ്ദേശം. ഇപ്പൊ എന്താ പറയണത്, നമുക്ക് ഈ വേദങ്ങൾ എവിടെ നിന്നാ കിട്ടിയത്? ഭഗവാനിൽ നിന്നാണ് വേദങ്ങൾ കിട്ടിയത്. ഭഗവാൻ വേദങ്ങൾ ആർക്ക് കൊടുത്തു? ബ്രഹ്മാവിന് കൊടുത്തു. ആ വേദങ്ങളുടെ പ്രകാരം നമുക്ക് ഓരോരുത്തർക്കും പറഞ്ഞിരിക്കുന്ന കർമ്മങ്ങൾ എന്താണോ ആ കർമ്മങ്ങൾ എല്ലാവരും അനുഷ്ഠിച്ചു പോരാ. അപ്പൊ ഭഗവാൻ വേദങ്ങൾ ബ്രഹ്മാവിന് നൽകി. ബ്രഹ്മാവ് ആ വേദത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം നിയത കർമ്മങ്ങൾ ഓരോരുത്തർക്കും പറഞ്ഞിട്ടുള്ള ഡ്യൂട്ടീസ്, ഓരോ കർമ്മങ്ങൾ ഉണ്ടാവും. ആ വേദപ്രകാരം നമ്മൾ എല്ലാവരും ആ കർമ്മങ്ങൾ അനുഷ്ഠിച്ചു പോരും. വേദത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം യജ്ഞങ്ങൾ ചെയ്യുമ്പോൾ എന്താണ്? ആ യജ്ഞങ്ങൾ ചെയ്യുന്നതിന്റെ ഫലമായിട്ട് നമുക്ക് മഴ ലഭിക്കും. ദേവന്മാർ സന്തോഷിക്കും, നമുക്ക് മഴ ലഭിക്കും. ഇപ്പൊ നമുക്ക് ധാന്യങ്ങൾ ഉണ്ടാകും. ധാന്യങ്ങൾ കൊണ്ട് നമ്മൾ എന്തുണ്ടാക്കാണ്? നമ്മൾ അതുകൊണ്ട് പലതരത്തിലുള്ള വിഭവങ്ങൾ ഉണ്ടാക്കിയിട്ട് അത് ആർക്ക് സമർപ്പിക്കാണ്? ഭഗവാന് സമർപ്പിക്കാണ്. ഇതിങ്ങനെ ഒരു സർക്കിൾ പോലെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മള് ഈ വേദത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഈ യജ്ഞാനുഷ്ഠാനങ്ങളൊക്കെ നടത്തുന്നത്. യജ്ഞാനുഷ്ഠാനങ്ങൾ കൊണ്ട് നമ്മൾ ഭക്ഷ്യവസ്തുക്കൾ ശുദ്ധീകരിക്കപ്പെടുക ചെയ്യുന്നത്. കാരണം എല്ലാ യജ്ഞങ്ങളും ഭഗവാന് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ലാസ്റ്റ് നമുക്ക് എന്താ പറയാ ധാന്യങ്ങൾ കിട്ടുമ്പോ അതുകൊണ്ട് നമ്മൾ ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടാക്കിയിട്ട് ഭക്ഷ്യവസ്തുക്കൾ ഉണ്ടാക്കി ഭഗവാന് സമർപ്പിക്കും. എന്തുകൊണ്ടാണ് നമ്മൾ ഈ ഭക്ഷ്യവസ്തുക്കൾ ഭഗവാന് സമർപ്പിക്കുന്നതിന്റെ ഒരു കാരണം എന്താണ് ശരിക്കും അറിയാവോ? നമ്മള് അതിന്റെ ഒരു ഉദ്ദേശം നമുക്ക് പറയാൻ പറ്റുന്നത് എന്താണ്? ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ടോ ഞാൻ പറയുന്നത്? കേൾക്കുന്നുണ്ട് മാതാജി. ഭഗവാന്റെ പ്രസാദമായിട്ട് വേണം നമ്മൾ ഭക്ഷണം കഴിക്കാൻ. എന്തിനാണ് നമ്മൾ അത് ചെയ്യുന്നതിന്റെ ഒരു കാര്യം എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടൊക്കെയാണ് നമ്മൾ അത് പറയുന്നത് അങ്ങനെ? കഴിക്കുന്ന സമയത്തും ഭഗവാനെ ഓർമ്മിക്കാനായിട്ട്. പിന്നെ ഭഗവാനിൽ നിന്ന് കിട്ടിയത് നന്ദി സൂചിപ്പിക്കാനായിട്ട്. പിന്നെ ദൈവകൃപ ഇല്ലാതെ നമ്മൾക്കൊന്നും ചെയ്യാൻ ആഹാരം പോലും കിട്ടില്ല. അങ്ങനെ അതുകൊണ്ട് നമ്മൾ താങ്ക്ഫുൾ ആയിരിക്കണം മാതാജി. പിന്നെ വേറെന്തെങ്കിലും ഉണ്ടോ പറയാനായിട്ട്? വേറെന്തെങ്കിലും തോന്നുന്നുണ്ടോ? ഹരേ കൃഷ്ണ മാതാജി. ഭഗവാന് സമർപ്പിച്ചിട്ട് നമ്മൾ കഴിക്കുമ്പോ അതിലെ പാപം നമുക്ക് പറ്റില്ല. അത് ഭഗവാന് സമർപ്പിച്ചിട്ടാണല്ലോ നമ്മൾ കഴിക്കണത്. ഭഗവാന്റെ പ്രസാദമായിട്ടാണല്ലോ. ഭഗവാന് നമുക്ക് തന്നതാണ്. അത് നമ്മളെ മോഷ്ടിക്കുന്നതിന് തുല്യമാണ് അല്ലെ? കൊടുക്കാതെ. അത് പറഞ്ഞു. പിന്നെ വേറെന്തെങ്കിലും ഉണ്ടോ? വേറെന്തെങ്കിലും മനസ്സിൽ വരുന്നുണ്ടോ? എന്തുകൊണ്ടായിരിക്കും നമ്മൾ ചെയ്യുന്നത്? ഇതൊക്കെ പറഞ്ഞ കറക്റ്റ് കാര്യങ്ങളാണ്, ഒന്നും തെറ്റല്ല. എല്ലാതും ഈ പോയിന്റുകളൊക്കെ അതിൽ നമുക്ക് പറയാവുന്നതാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ശുദ്ധീകരിക്കുന്നു. ഭക്ഷണം ശുദ്ധീകരിക്കുമ്പോ എന്താ സംഭവിക്കുന്നത്? ഭക്ഷണം നമ്മൾ പറഞ്ഞു, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ എന്താണ് അതിന്റെ ഒരു ഭാഗം നമ്മുടെ സ്വഭാവത്തെ സ്വാധീനിക്കുന്നുണ്ട് അല്ലെ? അറിയാവോ? നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ സ്വഭാവത്തിൽ മാറ്റം വരുത്തുന്നുണ്ട്. അതിനെ സ്വാധീനിക്കുന്നു. കേട്ടിട്ടുണ്ടോ നിങ്ങള്? കേട്ടിട്ടുണ്ട് മാതാജി. താമസിക്, രാജസ്വിക്, സാത്വിക് അങ്ങനെ പറയുന്ന ആഹാരങ്ങളുണ്ട്. ആഹാരങ്ങൾ കഴിക്കുന്നവര് സാത്വിക സ്വഭാവമുള്ളവരായിരിക്കും എന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്. ഓക്കെ, ഹരേ കൃഷ്ണ. പറയണേ. അപ്പൊ നമ്മൾ പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ആഹാരം, ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ എല്ലാ പോയിന്റുകളും ഇതിന് വരുന്നത് തന്നെയാണ്. കാരണം നമ്മൾ എന്തുകൊണ്ടാണ് ഭഗവാന് നിവേദിക്കണം എന്ന് പറയുന്നത്? നമ്മളെ കർമ്മങ്ങളെ ഇല്ലാതാക്കാനായിട്ട്. കാരണം കിട്ടുന്ന ഭക്ഷണം നമുക്കറിയാവുന്നതാണ്. നമ്മൾ ആ ധാന്യങ്ങൾ എന്തോ ആയിക്കോട്ടെ പല രീതിയിൽ പല ആളുകളിലൂടെ കൈമാറിയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ അവരുടെ എല്ലാ കർമ്മങ്ങൾ അല്ലെങ്കിൽ നമുക്കും കൂടി അനുഭവിക്കേണ്ടതായിട്ട് വരികയാണ്. അപ്പൊ ഭഗവാനെ സമർപ്പിക്കുന്നതോടെ അതെല്ലാം ഇല്ലാതായിട്ട് ഭഗവാന്റെ കാരുണ്യാണ് നമുക്ക് സ്വീകരിക്കേണ്ടി വരുന്നത്. അത് പറഞ്ഞു. പിന്നെ ഈ പറഞ്ഞ പോലെ നന്ദി സൂചകമായിട്ട്, കാരണം ഈ ഭൗതിക പ്രകൃതിയിലെല്ലാം സൃഷ്ടിച്ചിരിക്കുന്നത് ഭഗവാനാണ്. അപ്പൊ നമ്മൾ അത് സ്വീകരിക്കുമ്പോൾ നമ്മൾ എന്താണ്, ഒരു നന്ദി സൂചകമായിട്ട് അത് ഭഗവാനെ സമർപ്പിക്കുകയാണ്. അതൊക്കെ പറഞ്ഞത് കറക്റ്റ് കാര്യങ്ങളാണ്. പിന്നെ അതേപോലെ തന്നെ ആഹാരം ശുദ്ധീകരിക്കപ്പെടാണ് ചെയ്യുന്നത് അല്ലെ? കാരണം ശുദ്ധീകരിച്ച ആഹാരങ്ങൾ ഭക്ഷിക്കുന്നവരുടെ ജീവിതവും പവിത്രമാകും. മാത്രമല്ല നമുക്ക് എന്താണ്, ആ ഭക്ഷണം കഴിക്കുമ്പോ ഭഗവാന്റെ കാരുണ്യാണ്, അത് പ്രസാദാണല്ലോ. ആ പ്രസാദം നമ്മളെ സ്മരണ മണ്ഡലത്തിലുള്ള സൂക്ഷ്മ കോശങ്ങളെ ശുചീകരിക്കുകയാണ് ചെയ്യുന്നത് അവിടെ. അപ്പൊ സ്മരണ ശുദ്ധീകരിച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? ഓട്ടോമാറ്റിക്കലായിട്ട് നമുക്ക്
നമ്മളെ ചിന്ത തന്നെ മാറിപ്പോകും. നമ്മളെ ചിന്താഗതി അത് സ്വാധീനിക്കും. നമ്മളെ ചിന്ത മാറിപ്പോകും. അപ്പൊ നമ്മൾക്ക് എവിടേക്കാണ് കൃഷ്ണാവബോധത്തിലേക്ക് അത് വഴിയൊരുക്കുക ചെയ്യുന്നത് നമ്മള്. കാരണം കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ ചിന്തയെ സ്വാധീനിക്കുന്നതാണ്, നമ്മളെ സ്വഭാവത്തെ സ്വാധീനിക്കുന്നതാണത്. അപ്പോ സ്വാഭാവികമായിട്ട് നമ്മുടെ ചിന്ത തന്നെ മാറി നമ്മൾക്ക് എവിടേക്ക് പോകാം, കൃഷ്ണാവബോധത്തിലേക്കുള്ള വഴി തെളിയിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ ഇതൊരു സമൂഹത്തിൽ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് ഈ പറഞ്ഞു വരുന്നത്. കാരണം നമ്മൾ എന്താണ്, ആ കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ സ്വഭാവത്തെ, നമ്മുടെ ചിന്തയെയും ഒക്കെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പൊ ഇത് വളരെ ആവശ്യമാണ്. നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഭഗവാന് സമർപ്പിച്ചിട്ട് നമ്മൾ സ്വീകരിക്കേണ്ടത്. ഭഗവാന്റെ കാരുണ്യാണ് പിന്നെ നമുക്ക് കിട്ടുന്നത്. ഹരേ കൃഷ്ണ. യജ്ഞങ്ങളുടെ പ്രകടനങ്ങളിലൂടെ മാതാജി ഒരു ഡൗട്ട് ഉണ്ടായിരുന്നേ. ഹരേഷ്ണ മാതാജി ലാസ്റ്റ് മതിയാവോ? അല്ല, ഒരു ഒറ്റ മിനിറ്റേ ഉള്ളൂ മാതാജി. മാതാജി ഇപ്പൊ പറഞ്ഞില്ലേ യജ്ഞങ്ങളുടെ ഭോക്താവ് വിഷ്ണു ആണ്. അപ്പൊ വിഷ്ണു ആണോ കൃഷ്ണനാണോ? വിഷ്ണു എന്നാണ് പറയുന്നത്. കൃഷ്ണനാണല്ലോ എല്ലാത്തിന്റെയും അൾട്ടിമേറ്റ്. അപ്പൊ അതുകൊണ്ട് ആ ഡൗട്ട് വന്ന മാതാജി. കാരണം കഴിഞ്ഞ ക്ലാസ്സിൽ മാതാജി പറഞ്ഞിട്ടുണ്ടല്ലോ കൃഷ്ണനാണ് അൾട്ടിമേറ്റ്, വിഷ്ണു ഒന്നും മുകളിലാണ് എന്നുള്ളത് ഒരു ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നെ അത് എന്തുകൊണ്ട് വിഷ്ണു കൃഷ്ണനല്ല എന്നുള്ള ഒരു സംശയം വന്നതുകൊണ്ടാ. വിഷ്ണു എന്ന് പറയുന്നത് കൃഷ്ണൻ തന്നെയാണല്ലോ. ഭഗവാനാണ് ഏറ്റവും അൾട്ടിമേറ്റ്. ഭഗവാൻ ഇങ്ങനെ ഓരോരുത്തരെ വച്ചിരിക്കുന്നതാണ്. നമ്മൾ പറഞ്ഞില്ല, ഓരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഭഗവാൻ ഓരോ എന്താ പറയാ, ഓരോരുത്തർക്കും ഓരോ, നമ്മൾ പറഞ്ഞു പ്രപഞ്ചം സൃഷ്ടിക്കുന്നത് ആരാണ്, നമ്മൾ പറയുന്നത് കാരണോദകശായ വിഷ്ണുവിലൂടെയാണ് പ്രപഞ്ചത്തിന് സൃഷ്ടിക്ക് കാരണമാകുന്നെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ അങ്ങനെ പറയുമ്പോൾ നമ്മൾ ആരാണ്, കാരണോദകശായ വിഷ്ണു അല്ലേ പറയുന്നത്. പക്ഷെ കൃഷ്ണന്റെ പേരല്ല ഇവിടെ പറയുന്നത് നമ്മള്. പക്ഷെ അൾട്ടിമേറ്റ് ആരാണ്, കൃഷ്ണനാണ്. പക്ഷെ കൃഷ്ണൻ ഓരോ കാര്യങ്ങള് ഓരോരുത്തർ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളത്. ഭഗവാന്റെ ഓരോ അവതാരങ്ങളാണ്, ഓരോ രൂപങ്ങള് ഓരോ കാര്യങ്ങളും ചെയ്യുന്നു, അങ്ങനെ എടുത്താൽ മതി. അവതാരങ്ങളാണ് ഇതെല്ലാം. ശരി. പ്രധാനമന്ത്രിയുടെ കാര്യം വെച്ചാൽ അൾട്ടിമേറ്റ് നമ്മള് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരാണ്, നരേന്ദ്രമോദിയാണ്. പക്ഷെ ചിലപ്പോ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് നരേന്ദ്രമോദി ആയിരിക്കില്ല. പക്ഷെ എന്ന് വെച്ചിട്ട് നമുക്ക് ആ വ്യക്തിയാണോ ഏറ്റവും അൾട്ടിമേറ്റ് നമുക്ക് പറയാൻ സാധിക്കില്ലല്ലോ. മനസ്സിലായി. കൃഷ്ണ മാതാജി. യജ്ഞങ്ങളുടെ പ്രകടനത്തിലൂടെ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് പോലെ എല്ലാ പ്രവർത്തനങ്ങളും ശുദ്ധീകരിക്കപ്പെടുന്നു. യജ്ഞത്തിന്റെ പ്രകടനത്തിലൂടെ ഒരാളുടെ ഭക്ഷണ സാധനങ്ങൾ വിശുദ്ധീകരിക്കപ്പെടുന്നു. ഒപ്പം വിശുദ്ധീകരിക്കപ്പെട്ട ഭക്ഷ്യവസ്തുക്കൾ കഴിക്കുന്നതിലൂടെ ഒരാളുടെ നിലനിൽപ്പ് ശുദ്ധമാകുന്നു. അസ്തിത്വത്തെ ശുദ്ധീകരിക്കുന്നതിലൂടെ ബുദ്ധി ശുദ്ധമാകുന്നു. ബുദ്ധി ശുദ്ധീകരിക്കപ്പെടുമ്പോൾ ഒരാൾക്ക് മോക്ഷപാതയെ കുറിച്ച് ചിന്തിക്കാൻ കഴിയും. ഇതെല്ലാം കൂടിച്ചേർന്ന് ഇന്നത്തെ സമൂഹത്തിന്റെ വലിയ ആവശ്യകതയായ കൃഷ്ണാവബോധത്തിലേക്ക് നയിക്കും. അപ്പോ നമ്മളിപ്പോ ഈ പറഞ്ഞ കാര്യങ്ങൾ, യജ്ഞത്തിന്റെ യജ്ഞങ്ങൾ നമ്മൾ പറഞ്ഞു, ഭക്ഷണങ്ങള് ഭഗവാന് സമർപ്പിച്ചിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് പറഞ്ഞു. നമ്മൾ സ്വീകരിക്കുമ്പോൾ ഭക്ഷണ സാധനങ്ങൾ വിശുദ്ധീകരിക്കപ്പെടും. ഭക്ഷ്യവസ്തുക്കൾ വിശുദ്ധീകരിക്കപ്പെടുന്നതിലൂടെ ഒരാളുടെ നിലനിൽപ്പ് ശുദ്ധമാകും. നിലനിൽപ്പ് ശുദ്ധമാകുന്നതിലൂടെ ബുദ്ധി ശുദ്ധമാകും. ബുദ്ധി ശുദ്ധമാകുന്നതിലൂടെ എന്താണ്, മോക്ഷപാതയെ കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങും. മോക്ഷപാതയെ കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ അയാള് കൃഷ്ണാബോധത്തിലേക്ക് നയിക്കും. അപ്പൊ എങ്ങനെയാണ് ഒരാളെ നമ്മൾ ശുദ്ധീകരിച്ച് കൃഷ്ണാബോധത്തിലേക്ക്, ഭക്ഷണത്തിലൂടെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. ഭക്ഷണ സാധനങ്ങൾ വിശുദ്ധീകരിക്കപ്പെടുമ്പോൾ നമ്മുടെ നിലനിൽപ്പ് ശുദ്ധമാകും. നിലനിൽപ്പിലൂടെ ബുദ്ധി ശുദ്ധമാകും. ബുദ്ധിയിലൂടെ ചിന്ത ശുദ്ധമാകും. ചിന്തയിലൂടെ കൃഷ്ണാബോധത്തിലേക്ക് നമ്മളെ വഴിതെളിക്കുകയാണ് ചെയ്യുന്നത്. ഇഷ്ടാൻ ഭോഗാൻ ഹി ദേവോ ദാസ്യന്തേ യജ്ഞഭാവിതാഃ ജീവിതത്തിൽ വിവിധങ്ങളായ ആവശ്യങ്ങളുടെ ചുമതല വഹിക്കുന്ന ദേവന്മാർ യജ്ഞത്താൽ സന്തുഷ്ടരായി ആവശ്യ വിഭവങ്ങളെല്ലാം മനുഷ്യർക്ക് നൽകും. ജീവിതത്തിൽ വിവിധങ്ങളായ ആവശ്യങ്ങളുടെ ചുമതല വഹിക്കുന്ന ദേവന്മാർ യജ്ഞത്താൽ സന്തുഷ്ടരായി ആവശ്യ വിഭവങ്ങളെല്ലാം മനുഷ്യർക്ക് നൽകുന്നു. ഈ അനുഗ്രഹങ്ങളെ ദേവന്മാർക്ക് തിരിച്ചു സമർപ്പിക്കാതെ മുഴുവൻ ആസ്വദിക്കുന്നവർ ചോരൻ തന്നെയാണ്. അപ്പൊ ജീവിതത്തിലെ വിവിധങ്ങളായിട്ടുള്ള ആവശ്യങ്ങളുടെ ചുമതല വഹിക്കുന്ന ദേവന്മാർ യജ്ഞത്തിൽ സന്തുഷ്ടരായിട്ട് എന്ത് ചെയ്യാണ്, നമുക്ക് വേണ്ട ആവശ്യ വിഭവങ്ങളെല്ലാം മനുഷ്യർക്ക് നൽകുകയാണ് ചെയ്യുന്നത്. ഈ അനുഗ്രഹങ്ങളെ ദേവന്മാർക്ക് സമർപ്പിക്കാതെ, തിരിച്ചു സമർപ്പിക്കാതെ അത് മുഴുവൻ ആസ്വദിക്കുന്നവരാരാണ്, ചോരന്മാരാണെന്നാണ് പറയുന്നത്.
ഇപ്പൊ ദേവന്മാരെന്ന് പറഞ്ഞാൽ ആരാണ്? നമ്മൾ പറഞ്ഞു ഭഗവാന്റെ കിങ്കരന്മാരാണ് അല്ലെ. അതായത് ഓരോ കാര്യങ്ങളും ഓരോന്നും ഏൽപ്പിച്ചിരിക്കുന്നതാണ് ഈ ദേവന്മാര്. അപ്പൊ നമ്മൾ ഈ ദേവന്മാർക്ക് സമർപ്പിച്ചിട്ടായിരിക്കും നമ്മൾ ഇതൊക്കെ ഉപയോഗിക്കുന്നത്. അല്ലാതെ നമ്മളുടെ സമർപ്പിക്കാതെ നമ്മൾ ആസ്വദിക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് പറയാം? ചോരന്മാരെന്ന് പറയാം. ഭഗവാന്റെ മഹാത്മ്യം അറിയാത്തവർക്കാണ് ദേവന്മാർക്കുള്ള യജ്ഞം വിധിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ മഹാത്മ്യം അറിയാത്തവർക്കാണ് എന്നിട്ട് ദേവന്മാർക്കുള്ള യജ്ഞം വിധിക്കപ്പെട്ടിരിക്കുന്നത്. സാധാരണ മനുഷ്യർക്ക് പഞ്ചമഹായജ്ഞങ്ങള് എന്ന് പറയുന്ന യജ്ഞങ്ങൾ ഒഴിച്ചുകൂടാനാവാത്തതാണ്. ജീവിതത്തിന് അത്യാവശ്യമായ ചൂട്, വെളിച്ചം, വെള്ളം, വായു, സൂര്യപ്രകാശം, നിലാവ്, മഴ ഇവയൊന്നും തന്നെ മനുഷ്യന് ഉൽപ്പാദിക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ എല്ലാം നമ്മൾ പറഞ്ഞു ഭഗവാനാണ് എല്ലാത്തിന്റെയും അധിപൻ. ഭഗവാനിൽ നിന്നാണ് എല്ലാം വന്നിരിക്കുന്നത്. പക്ഷെ ഇവിടെ നമ്മൾ എന്താ പറഞ്ഞത്? ഭഗവാന്റെ മഹാത്മ്യം അറിയാത്തവരാണ് എല്ലാതും ആർക്ക് സമർപ്പിക്കുന്നത്? ദേവന്മാർക്കുള്ള യജ്ഞം ദേവന്മാർക്ക് സമർപ്പിക്കുമെന്ന് പറഞ്ഞു, വിധിക്കപ്പെട്ടു. പക്ഷെ ദേവന്മാർക്ക് അത് കൊടുക്കുന്നത് എന്തിനാണ്? ദേവന്മാരെ സന്തോഷിപ്പിക്കാനാണെന്ന് പറഞ്ഞു അല്ലെ. നമ്മള് ആ ഈ യജ്ഞങ്ങൾ മുഴുവനും ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ പറയുന്നുണ്ട് ദേവന്മാർക്ക് സമർപ്പിക്കാതെ അത് ആസ്വദിച്ചു കഴിഞ്ഞാൽ അവര് ചോരന്മാരാണെന്ന് പറഞ്ഞു നമ്മള്. ഈ പറഞ്ഞ സംഭവങ്ങളെല്ലാം മനുഷ്യർക്ക് വിഭവങ്ങളെ യുക്തം പോലെ വിതരണം ചെയ്യാൻ ഭഗവാൻ വിഷ്ണുവിനാൽ നിയോഗിക്കപ്പെട്ടവരാണ് ആര്? ഈ ദേവന്മാരെല്ലാം. അപ്പൊ ഈ ദേവന്മാര് വിധിപ്രകാരമുള്ള യജ്ഞങ്ങളാൽ അവരെ തൃപ്തിപ്പെടുത്തേണ്ടതാണ്. പക്ഷെ ഭഗവാന്റെ മഹാത്മ്യം അറിയാത്തവരാണ് എന്ത് ചെയ്യുന്നത്? ദേവന്മാർക്കായിട്ട് യജ്ഞം വിധിക്കപ്പെട്ടുള്ളത്. അല്ലെങ്കിൽ നമുക്ക് എന്താണ്? നമുക്ക് ഭഗവാന് എല്ലാം സമർപ്പിച്ചു കഴിഞ്ഞാൽ എന്താണ്? അത് ദേവന്മാർക്ക് സമർപ്പിക്കുക. കാരണം ഭഗവാന് കൊടുത്തു കഴിഞ്ഞാൽ ദേവന്മാര് സന്തുഷ്ടരായി എന്ന് പറയുന്നത്. പക്ഷെ ദേവന്മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഭഗവാൻ സന്തുഷ്ടനാവണമെന്നില്ല. പക്ഷെ തിരിച്ച് ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞാൽ എന്താണ്? ദേവന്മാരും അതില് സന്തുഷ്ടരാകാണ് ചെയ്യുന്നത്. പിന്നെന്താ പറഞ്ഞത്? സാധാരണ മനുഷ്യർക്ക് പഞ്ചമഹായജ്ഞങ്ങൾ എന്ന് പറയുന്ന യജ്ഞങ്ങള് ഒഴിച്ചുകൂടാനാവാത്ത യജ്ഞങ്ങളാണ് പഞ്ചമഹായജ്ഞങ്ങള്. പക്ഷെ നമ്മള് ഭഗവാനെല്ലാം സമർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും വേറൊരു യജ്ഞത്തിന്റെ ആവശ്യമില്ല. പഞ്ചമഹായജ്ഞങ്ങൾ എന്ന് പറഞ്ഞാല് എന്താണ്? ബ്രഹ്മയജ്ഞം, മനുഷ്യയജ്ഞം, ദേവയജ്ഞം, പിതൃയജ്ഞം, ഭൂതയജ്ഞം, ഇങ്ങനെ 5 യജ്ഞങ്ങളാണ് പഞ്ചമഹായജ്ഞങ്ങളിൽ വരുന്നത്. അത് സാധാരണ എന്താ പറയണത്? ഇതൊന്നും ചെയ്യാത്തവരാണ് ഇതൊക്കെ ചെയ്യേണ്ടി വരുന്നത്. അല്ലാത്തവർക്ക് നമ്മൾ എന്ത് മാത്രം ചെയ്താൽ മതി? എല്ലാം ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞാൽ എല്ലാത്തിനും തുല്യമായിട്ട് മാറിയാൽ നമുക്ക് പോകെ പറയുന്നുണ്ട്. അപ്പൊ ഇതൊന്നും പിന്നെ വീണ്ടും ചെയ്യേണ്ടതായിട്ട് വരുന്നില്ല. അങ്ങനെ നമ്മുടെ ജീവിതം ഈശ്വരദത്തങ്ങളായവയെ ആശ്രയിച്ചിരിക്കുന്നു. ഈശ്വരദത്തങ്ങളായ വിഭവങ്ങളെ ഇന്ദ്രിയ തൃപ്തിക്കായി മാത്രം ഉപയോഗിച്ചുകൊണ്ട് ആത്മസാക്ഷാത്കാരം നേടാൻ ശ്രമിക്കാതെ ഭൗതിക അസ്തിത്വത്തിൽ അധികം കുടുങ്ങി പോകുന്നവർക്ക് ചോരന്മാർക്ക് അനുയോജ്യമായ ശിക്ഷ പ്രകൃതി നിയമം അനുസരിച്ച് കിട്ടും. അപ്പൊ എല്ലാ വിഭവങ്ങളും നമുക്കൊന്നും ഉണ്ടാക്കാൻ സാധിക്കില്ല. അല്ലാതും ആരിൽ നിന്നാണ് ഉണ്ടാകുന്നത്? ഭഗവാനിൽ നിന്ന്, അല്ലെങ്കിൽ ഭഗവാൻ നിയോഗിച്ച കിങ്കരന്മാരിൽ നിന്നാണ് നമുക്ക് ഇതെല്ലാം കിട്ടുന്നത്. ഭഗവാനിൽ നിന്ന് തന്നെയാണ് നമുക്ക് ഇതെല്ലാം കിട്ടുന്നത്. അപ്പോ ഈ ഈശ്വര ദത്തങ്ങളായിട്ടുള്ള ഈ വിഭവങ്ങളെ നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തിയായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താണ്? നമുക്ക് ആത്മസാക്ഷാത്കാരം നേടാൻ സാധിക്കില്ല. നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ തന്നെ കുടുങ്ങിപ്പോകും. അങ്ങനെയുള്ളവരെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഈ ചോരന്മാരെന്ന് പറയുന്നത്. യജ്ഞശിഷ്ടാശിന സന്തോ മുച്യന്തേ സർവ കിൽബിഷൈഹി പുഞ്ചതേ യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് ഭഗവത് ഭക്തന്മാർ സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തരാകുന്നു. സ്വയം ആസ്വദിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കുന്നവർ പാപത്തെയാണ് ഭുജിക്കുന്നത്. അപ്പൊ യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന ഈ അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് എന്താണ്? ഭഗവാന്റെ ഭക്തന്മാര് സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തി നേടാനായിട്ട് അവർക്ക് സാധിക്കും. പക്ഷെ സ്വയം ആസ്വദിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞാൽ അവരെന്താണ്? അവര് പാപത്തെയാണ് ഭുജിക്കുന്നത്. അപ്പൊ യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് തന്നെ ഭഗവാൻ ഭക്തന്മാര് എല്ലാ വിധത്തിലുള്ള പാപങ്ങളിൽ നിന്ന് മുക്തി നേടാനായിട്ട് അവർക്ക് സാധിക്കും. അല്ല സ്വയം ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞാൽ അവര് പാപത്തെയാണ് ഭുജിക്കുന്നത് എന്ന് പറയാം. ഭഗവത് ഭക്തന്മാർ എപ്പോഴും കൃഷ്ണനിൽ പ്രേമഭക്തരാകിയാൽ ഭഗവാന് നിവേദിക്കാതെ അത് യാതൊന്നും സ്വീകരിക്കില്ല. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാരെപ്പോഴും ഭഗവാന് നിവേദിക്കാതെ ഒന്നും സ്വീകരിക്കില്ല. തനിക്ക് മാത്രമായോ ഇന്ദ്രിയ സംതൃപ്തിനോ ആഹാരം ഉണ്ടാക്കുന്നവർ ചോരന്മാരാണെന്ന് മാത്രമല്ല പല വിധത്തിലുള്ള പാപങ്ങളാണ് ഭുജിക്കുന്നത്. പല വിധത്തിലുള്ള പാപഭോക്താക്കളും കൂടിയാണ്. അപ്പൊ അവര് ആഹാരം ഉണ്ടാക്കിയിട്ട് സ്വയം സന്തോഷത്തിന് അല്ലെങ്കിൽ സ്വയം ഇന്ദ്രിയ സന്തർപ്പണത്തിനാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അവരെങ്ങനെയാണ്? പാപഭോക്താക്കളാണ്. അവര് പാപമാണ് ഭുജിക്കുന്നത് നമുക്ക് പറയാം. അന്നാത് ഭവന്തി ഭൂതാനി പർജന്യാദന്ന സംഭവഃ യജ്ഞാത് ഭവതി പർജന്യോ യജ്ഞ കർമാസമുദ്ഭവഃ. എല്ലാ ജീവജാലങ്ങളും ധാന്യങ്ങൾ കൊണ്ട് ജീവിക്കുന്നു. അതാകട്ടെ മഴ മൂലമുണ്ടാകുന്നു. മഴ യജ്ഞത്തിൽ നിന്നുണ്ടാകുന്നു. യജ്ഞങ്ങൾ വിധിപ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്നുണ്ടാകുന്നു. അപ്പൊ എല്ലാ ജീവജാലങ്ങളും
എങ്ങനെയാണ്? ധാന്യങ്ങൾ വേണം നമുക്ക് ജീവിക്കാനായിട്ട്. ഇത് ഉണ്ടാകുന്നത് മഴ മൂലമാണ്. മഴയാണെങ്കിലോ യജ്ഞങ്ങൾ കൊണ്ടാണ് കിട്ടുന്നത്. യജ്ഞങ്ങളാണെങ്കിലോ വിധിപ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്നാണ് യജ്ഞങ്ങൾ ഉണ്ടാകുന്നത്. അപ്പൊ എല്ലാ ജീവജാലങ്ങളും ജീവിക്കാൻ എന്താവശ്യമാണ്? ധാന്യങ്ങള് ആവശ്യമാണ്. മനുഷ്യന് ഭക്ഷ്യയോഗ്യമായത് ധാന്യങ്ങളും പച്ചക്കറികളുമാണ്. അതുകൊണ്ട് കൃഷി ഭൂമിയിലെ ഉൽപ്പന്നങ്ങളെയാണ്, ഫാക്ടറി ഉൽപ്പന്നങ്ങളെ എല്ലാം നിലനിൽപ്പിനായി ആശ്രയിക്കുന്നത്. മനുഷ്യന് ഭക്ഷ്യയോഗ്യമായിട്ടുള്ള ധാന്യങ്ങളും പച്ചക്കറികളും. സുജാത മാതാജിനെ ഞാൻ മ്യൂട്ട് ചെയ്യുന്തോറും വീണ്ടും അൺമ്യൂട്ട് ആയിക്കൊണ്ടിരിക്കട്ടെ, മറ്റൊന്ന് ശ്രദ്ധിച്ചോളൂ. കൃഷിയിലെ ഉൽപാദനം മഴയെ ആശ്രയിച്ചിരിക്കും. മഴയാകട്ടെ സൂര്യൻ, ചന്ദ്രൻ, വരുണൻ മുതലായ കിങ്കരന്മാരായിരിക്കും. അപ്പൊ കൃഷിയിൽ ഉണ്ടാകുന്ന എല്ലാ ഉൽപാദനവും നമുക്കറിയാം മഴയെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. മഴ സൂര്യനെയും ചന്ദ്രനും വരുണൻ മുതലായിട്ടുള്ള ദേവന്മാരെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. യജ്ഞങ്ങൾ ചെയ്യുന്നത് കൊണ്ട് ഭഗവാനെ പ്രസാദിപ്പിക്കാം, ചെയ്യാതിരുന്നാലോ ദുർഭിക്ഷം അനുഭവിക്കപ്പെട്ടേക്കും. അത് പ്രകൃതി നിയമമാണ്. അപ്പൊ യജ്ഞങ്ങൾ ചെയ്ത് ഭഗവാനെ പ്രസാദിപ്പിക്കുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? നമുക്ക് ഈ പറഞ്ഞ പോലെ, ഒരു മിനിറ്റ്, യജ്ഞങ്ങൾ ചെയ്യുന്നത് കൊണ്ട് ഭഗവാനെ പ്രസാദിപ്പിക്കാനായിട്ട് സാധിക്കും. ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ദുർഭിക്ഷം അനുഭവപ്പെടാം. അത് പ്രകൃതിയുടെ നിയമമാണ്. കാരണം നമ്മൾ എന്തൊരു കാര്യവും നമ്മൾ ഭഗവാനാണെല്ലാം നമുക്ക് തന്നിരിക്കുന്നെങ്കിൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി അതെന്ത് ചെയ്യണം? ഭഗവാന് സമർപ്പിക്കാതെ നമ്മൾ അതൊന്നും ഉപയോഗിക്കാനായിട്ട് പാടുള്ളതല്ല. നമുക്കറിയാവുന്നതാണ്. കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്ന യജ്ഞം ഏതാണ്? സങ്കീർത്തന യജ്ഞം, നാമസങ്കീർത്തനമാണ് കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്ന യജ്ഞം. കൃഷ്ണ ഭഗവാനെ പൂജിക്കുമ്പോൾ അവിടുത്തെ വിഭിന്ന അവയവങ്ങൾ മാത്രമായ ദേവന്മാരും സ്വാഭാവികമായി പൂജിക്കപ്പെടുന്നു. അപ്പൊ ഭഗവാൻ കൃഷ്ണനെ നമ്മൾ പൂജിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എന്താണ്? ഭഗവാന്റെ വിഭിന്ന അവയവങ്ങളാണ് ആര്? ദേവന്മാര്. നമുക്കറിയാം. അത് നമ്മള് ഇനി ഏതാണ് വിശ്വരൂപ ദർശനം കാണുമ്പോൾ നമുക്ക് ഒന്നും കൂടി കറക്റ്റ് ആയിട്ട് മനസ്സിലാവും. അപ്പൊ ഭഗവാനെ പൂജിക്കുമ്പോൾ ഭഗവാൻ മാത്രമല്ല പൂജിക്കപ്പെടുന്നത്, ഭഗവാന്റെ വിഭിന്ന അവയവങ്ങളായിട്ടുള്ള എല്ലാ ദേവീ ദേവന്മാരും സ്വാഭാവികമായിട്ടും പൂജിക്കപ്പെടാണ് ചെയ്യുന്നത്. കർമ്മ ബ്രഹ്മോദ്ഭവം വിധി ബ്രഹ്മാക്ഷര സമുദ്ഭവം തസ്മാ സർവഗതം ബ്രഹ്മ നിത്യം യജ്ഞേ പ്രതിഷ്ഠിതം. വേദങ്ങളിൽ നിയന്ത്രിത കർമ്മവിധികൾ വിവരിച്ചിട്ടുണ്ട്. പരമദിവ്യോത്തമ പുരുഷനിൽ നിന്ന് നേരിട്ട് ഉത്ഭവിച്ചതാണ് വേദങ്ങൾ. അതിനാൽ സർവവ്യാപകമായ അതീന്ദ്രിയ സത്ത കർമ്മങ്ങളിലാണ് എന്നെന്നും കുടികൊള്ളുന്നത്. അപ്പൊ വേദങ്ങളിൽ നിയന്ത്രിതമായിട്ടുള്ള കർമ്മവിധികള് വേദങ്ങളില് വിവരിച്ചിട്ടുണ്ട്. പരമദിവ്യോത്തമ പുരുഷനിൽ നിന്ന് നേരിട്ട് ഉത്ഭവിച്ചതാണ് ഈ വേദങ്ങൾ. എങ്ങനെയാണ്? ഭഗവാനിൽ നിന്ന് നേരിട്ട് ഉത്ഭവിച്ചതാണ് ഈ വേദങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ സർവ്വവ്യാപകമായ അതീന്ദ്രിയ സത്ത യജ്ഞകർമ്മങ്ങളിലാണ് എന്നെന്നും കുടികൊള്ളുന്നത്. അപ്പൊ യജ്ഞങ്ങൾ അനുഷ്ഠിക്കുക എന്നുള്ളത് നമുക്ക് അത്യാവശ്യമാണ്. കാരണം യജ്ഞങ്ങളാണ്, അത് യജ്ഞങ്ങൾ സമർപ്പിച്ച മാത്രമാണ് ആര് സന്തുഷ്ടി ഉണ്ടാകുന്നത്? ഭഗവാൻ സന്തുഷ്ടനാകുന്നത്. ഭഗവാനാണ് നമ്മൾ ഇതൊക്കെ സമർപ്പിക്കുന്നത്. അപ്പോ വേദങ്ങളുടെ ലക്ഷ്യം തന്നെ എന്താണ്? ഭഗവാനെ സംതൃപ്തനാക്കുക എന്നുള്ളതാണ് എല്ലാ വേദങ്ങളുടെയും മുഖ്യ ലക്ഷ്യം പറയുന്നത് തന്നെ. കർമ്മസംബന്ധമായ നിർദ്ദേശങ്ങളുടെ സമാഹാരമാണ് വേദങ്ങൾ. വേദോപദിഷ്ടമല്ലാത്ത കർമ്മം വികർമ്മം ആധികാരികമല്ലാത്തതും പാപകരവുമാകുന്നു. കർമ്മത്തിന്റെ പ്രതികരണങ്ങളിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ വേദവിധി അനുസരിച്ച് പ്രവർത്തിക്കണം. പരമദിവ്യോത്തമ പുരുഷന്റെ ശ്വാസത്തിൽ നിന്ന് നേരിട്ട് രൂപം കൊണ്ടതാണ് വേദനിർദ്ദേശങ്ങൾ. ഓരോ ഇന്ദ്രിയത്തിലൂടെയും മറ്റ് ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തികൾ ചെയ്യാൻ ഭഗവാൻ പ്രയാസമില്ല. ഭൗതിക സുഖാസ്വാദനത്തിൽ ആസക്തരായ ഭക്താത്മാക്കളെ അവരുടെ വഴിപിഴച്ച ആഗ്രഹങ്ങൾ നിറവേറ്റി മിഥ്യ അസുഖങ്ങൾ അനുഭവിച്ച ശേഷം ഭഗവത്ധാമത്തിലേക്ക് തിരിച്ചെത്താൻ ഉതകുന്ന വിധത്തിലുള്ളതാണ് വേദങ്ങളുടെ നിർദ്ദേശങ്ങൾ. വൈദിക നിർദ്ദേശങ്ങൾ അനുഷ്ഠിക്കാൻ കഴിവില്ലാത്തവർക്കും കൃഷ്ണാവബോധത്തിന്റെ സിദ്ധാന്തങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കാം. വൈദിക യജ്ഞാനുഷ്ഠാനങ്ങളുടെ ഫലം ചെയ്യും. അപ്പം കർമ്മസംബന്ധമായ നിർദ്ദേശങ്ങളുടെ സമാഹാരമാണ് വേദങ്ങൾ. വേദോപദിഷ്ടമല്ലാത്ത കർമ്മം വികർമ്മം ആധികാരികമല്ലാത്തതും പാപകരമാണ്. അപ്പൊ കർമ്മസംബന്ധമായ നിർദ്ദേശങ്ങൾ വേദത്തിൽ പറഞ്ഞിരിക്കുന്നതാണ് അല്ലെ. ഓരോ കർമ്മങ്ങളും എങ്ങനെയാണ് ചെയ്യേണ്ടത് നമ്മൾ പറഞ്ഞു. വേദത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരമാണ് നമ്മൾ ഓരോ പ്രവർത്തികൾ ചെയ്യുന്നത്. അതില് കർമ്മവും വികർമ്മവും ഒക്കെ ആധികാരികമല്ലാത്തതും പാപകരവുമാണ്. അപ്പൊ കർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? വേദവിധി പ്രകാരം ചെയ്യുന്നതിനാണ് നമ്മൾ കർമ്മം എന്ന് പറയുന്നത്. കർമ്മം എന്ന് പറഞ്ഞാല് നമ്മൾ വേദത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം നമ്മൾ ചെയ്യുക, അതിനാണ് കർമ്മം എന്ന് പറയുന്നത്. വികർമ്മം എന്ന് പറഞ്ഞാലോ വേദങ്ങളിൽ ചെയ്യാൻ പാടില്ലാത്തത് ചെയ്തു കഴിഞ്ഞാൽ അതെന്താണ്? അത് വികർമ്മമായി.
അപ്പൊ അത് ആധികാരികവും അല്ലാത്തതും പാപകരമാകും. കാരണം വേദത്തിൽ പറഞ്ഞ പ്രകാരം ചെയ്യുകയാണെങ്കിൽ അത് കർമ്മം, വേദത്തിൽ പറഞ്ഞ പ്രകാരം ചെയ്യാത്തത്, വേദത്തിൽ പറഞ്ഞിട്ടുണ്ടാവും ഇന്നതൊന്നും ചെയ്യാൻ പാടില്ല, ഇപ്പൊ കളവ് പറയാ, കൊല ചെയ്യുക, ലഹരികൾ ഉപയോഗിക്കുക, ഇതൊന്നും നമ്മുടെ വേദവിധി പ്രകാരം നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കർമ്മങ്ങളാണ്. അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിനെ നമുക്ക് എന്ത് പറയാം? വികർമ്മം എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ കർമ്മോ വികർമ്മം എന്താണ് നമുക്ക് മനസ്സിലാക്കാം. കർമ്മം എന്ന് വെച്ചാല് വേദവിധി പ്രകാരം ചെയ്യുന്നത്, വേദവിധി അനുസരിച്ച് ചെയ്യാൻ പാടില്ലാത്തത് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അതിനെന്ത് പറയാം? വികർമ്മം എന്ന് പറയാനായിട്ട് സാധിക്കും. കർമ്മത്തിന്റെ പ്രതികരണത്തിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? വേദവിധി അനുസരിച്ചായിരിക്കണം നമ്മൾ പ്രവർത്തിക്കേണ്ടത്. പരമദിവ്യ വേദങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാന്റെ ശ്വാസത്തിൽ നിന്ന് ഉത്ഭവിച്ചിട്ടുള്ളതാണ് ഈ വേദങ്ങള്. ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാന്റെ ഓരോ ഇന്ദ്രിയത്തിനും എല്ലാ പ്രവർത്തികളും ചെയ്യാനായിട്ട് സാധിക്കും. നമുക്കിപ്പോ കണ്ണുകൊണ്ടേ കാണാൻ നമുക്ക് സാധിക്കുള്ളൂ. നമുക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നമ്മുടെ വായുടെ സഹായം കൊണ്ടേ നമുക്ക് സാധിക്കുള്ളൂ, അല്ലെ? കേൾക്കാൻ ചെവി കൊണ്ടേ നമുക്ക് സാധിക്കുള്ളൂ. പക്ഷെ ഭഗവാൻ അങ്ങനെയല്ല. ഭഗവാന്റെ ഓരോ ഇന്ദ്രിയത്തിനും ഏതൊരു പ്രവൃത്തി ചെയ്യാനായിട്ട് സാധിക്കും. ഭഗവാൻ കണ്ണുകൊണ്ട് ഭക്ഷിക്കാനായിട്ട് സാധിക്കും. ഭഗവാൻ അങ്ങനെ ഓരോ അവയവത്തിനും ഇന്നത് എന്നല്ല, ഭഗവാൻ എല്ലാ ഇന്ദ്രിയങ്ങളും എല്ലാ പ്രവർത്തികളും ചെയ്യാനായിട്ട് ഭഗവാന്റെ സാധിക്കും. പക്ഷെ നമ്മൾ അങ്ങനെയല്ല. ഇപ്പോ ഈ ഭൗതിക സുഖാസ്വാദനത്തിൽ ആസക്തരായ ബദ്ധാത്മാക്കളെ അവരുടെ വഴിപിഴിച്ച ആഗ്രഹങ്ങൾ നിറവേറ്റി മിഥ്യാ അസുഖങ്ങൾ അനുഭവിച്ച ശേഷം ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചെത്താൻ ഉതകുന്ന വിധത്തിൽ ഇപ്പൊ വേദങ്ങളിൽ നിർദ്ദേശിച്ചിരിക്കുന്ന എന്താണ്? ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ വന്നിട്ട് നമ്മള് എന്താ ചെയ്യേണ്ടത്? ഭഗവാന്റെ സന്തോഷത്തിന്, ഭഗവാന്റെ ഇന്ദ്രിയ സുഖത്തിന്, സന്തോഷത്തിന് വേണ്ടി പ്രവർത്തിക്കുക. അങ്ങനെ ഭഗവാന്റെ സേവ ചെയ്തുകൊണ്ട് ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചെത്താൻ സഹായിക്കുന്ന വിധത്തിലാണ് എന്തില് നിർദ്ദേശം നൽകിയിരിക്കുന്നത്? വേദങ്ങളുടെ നിർദ്ദേശം നൽകിയിരിക്കുന്നത് മുഴുവൻ. അപ്പോ അങ്ങനെ വേദത്തിലെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് എവിടേക്ക് എത്താൻ സാധിക്കും? ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചെത്താനായിട്ട് നമുക്ക് സാധിക്കും. അങ്ങനെ ചെയ്യാൻ സാധിക്കാത്തവർക്ക്, എന്താണ് പറഞ്ഞ, വൈദിക നിർദ്ദേശങ്ങൾ അനുഷ്ഠിക്കാൻ കഴിവില്ലാത്തവർക്കും കൃഷ്ണാവബോധത്തിന്റെ സിദ്ധാന്തങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കാം. അപ്പൊ അവർക്കും എന്തിന്റെ ഗുണം കിട്ടും? ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോകാനായിട്ട് സാധിക്കും. ഈ വൈദിക ജ്ഞാനത്തിന്റെ അനുഷ്ഠാനങ്ങളുടെ ഫലം കിട്ടും. അപ്പൊ അവര് കൃഷ്ണാവബോധത്തിന്റെ സിദ്ധാന്തങ്ങൾ ഉൾക്കൊണ്ട് പ്രവർത്തിക്കുക. കൃഷ്ണാവബോധത്തിന്റെ സിദ്ധാന്തം എന്താ പറയുന്നത്? ഏതൊരു സമയത്തും ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിക്കുക, ഭഗവാന് വേണ്ടിയിട്ട് സേവകൾ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ അവർക്കും ഈ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം ചെയ്യുന്നതിന്റെ അതേ ഫലം തന്നെ അവർക്കും ലഭിക്കും. ഏവം പ്രവർത്തിതം ചക്രം നാനുവർത്തയതീഹയഃ അഖായൂരീന്ദ്രിയാരോമോ മോഖം പാർത്ഥാസ ജീവതി. പ്രിയപ്പെട്ട അർജുന, വേദങ്ങളാൽ സ്ഥാപിക്കപ്പെട്ട യജ്ഞങ്ങൾ അനുഷ്ഠിക്കാതെ ജീവിക്കുന്നവൻ പാപം നിറഞ്ഞ ജീവിതമാണ് നയിക്കുന്നത്. ഇന്ദ്രിയ സന്തർപ്പണത്തിന് വേണ്ടി മാത്രം ആഗ്രഹിക്കുന്നവന്റെ ജീവിതം ഫലമില്ലാത്തതാണ്. അപ്പൊ വേദങ്ങളിൽ സ്ഥാപിക്കപ്പെട്ട യജ്ഞങ്ങൾ അനുഷ്ഠിക്കാതെ ജീവിക്കുന്നവൻ എങ്ങനെയാണ്? പാപം നിറഞ്ഞ ജീവിതമാണ് അവൻ നയിക്കുന്നത്. ഇന്ദ്രിയ സന്തർപ്പണത്തിന് മാത്രം ആഗ്രഹിക്കുന്നവന്റെ ജീവിതം, സ്വന്തം ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മാത്രം അവന്റെ ജീവിതം എങ്ങനെയുള്ളതാണ്? അത് ഫലമില്ലാത്ത ജീവിതമാണ്. കർമ്മയോഗം, ധ്യാനയോഗം, ഭക്തിയോഗം എന്നീ 3 വഴികളിലൂടെ ഏതിലൂടെ ആയാലും ശരി, പ്രകൃതി നിയമങ്ങൾക്കനുസരിച്ച് മനുഷ്യ ജീവിതം ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയുള്ളതാണ്. അപ്പൊ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടുള്ളതാണ് മനുഷ്യന്റെ ജീവിതം. അതിന് ഏത് യോഗത്തിലൂടെയും പോകാം. നമുക്ക് കർമ്മയോഗത്തിലൂടെയും ധ്യാനയോഗത്തിലൂടെയും ഭക്തിയോഗത്തിലൂടെയും ഏത് വഴിയിലൂടെ എത്തിയാലും നമ്മളുടെ ലക്ഷ്യം എന്താണ്? ആത്മസാക്ഷാത്കാരം നേടാന്നുള്ളതാണ്. ഇന്ദ്രിയ സുഖസക്തരായവർ യജ്ഞാനുഷ്ഠാനങ്ങൾ കൊണ്ട് സ്വയം ശുദ്ധീകരിക്കുക തന്നെ വേണം. യജ്ഞാനുഷ്ഠാനത്താൽ പരിശീലനം സിദ്ധിച്ചവർ തീർച്ചയായും കൃഷ്ണാവബോധം നേടും. യജ്ഞാദികൾ ചെയ്തിട്ടും കൃഷ്ണാവബോധം ഉദിക്കുന്നില്ലെങ്കിൽ അത്തരം വൈദിക വിദ്യകൾ വെറും സാൻമാർഗിക നിയമങ്ങളായി കരുതാൻ സാധിക്കുള്ളൂ. അപ്പോ യജ്ഞാനുഷ്ഠാനത്തിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? സ്വയം ശുദ്ധീകരിക്കാനായിട്ട് ഇന്ദ്രിയ സുഖങ്ങൾ നമുക്ക് ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് യജ്ഞാനുഷ്ഠാനങ്ങൾ ചെയ്തുകൊണ്ട് നമുക്ക് സ്വയം ശുദ്ധീകരിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തിലൂടെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇത്രയൊക്കെ നമ്മൾ യജ്ഞാദികൾ ചെയ്തിട്ടും കൃഷ്ണാവബോധം ഉദിക്കില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്താ പറയുന്നത്? അത്തരം വൈദിക വിധികൾ വെറും സാൻമാർഗിക നിയമങ്ങളായിട്ടേ കരുതാനായിട്ട് സാധിക്കുന്നുള്ളൂ. യസ്താത്മരതിരേവ സ്യാദ്യാത്മതൃപ്തശ്ച മാനവഃ ആത്മന്യേവച്ച സന്തുഷ്ട തസ്യ കാര്യം ന വിദ്യതേ. മനുഷ്യ ജീവിതം ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി ഒഴിഞ്ഞുവെക്കുകയും ആത്മാരാമനായി വർത്തിക്കുകയും ആത്മാവിൽ പൂർണ്ണ തൃപ്തനായിരിക്കുകയും ചെയ്യുന്നവന് കർത്തവ്യങ്ങളൊന്നുമില്ല. അപ്പൊ മനുഷ്യന്റെ ജീവിതം
ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി ഒഴിഞ്ഞു വെക്കുക. പിന്നെ ആത്മാരാമനായിട്ട് വർത്തിക്കുകയും ആത്മാവിൽ പൂർണ്ണ തൃപ്തനായിരിക്കുന്നവൻ എന്താണ് വേറെ കർത്തവ്യങ്ങളൊന്നും ചെയ്യേണ്ടതായിട്ട് വരുന്നില്ല. കാരണം ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ്? ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളതാണ്. കൃഷ്ണാവബോധം സിദ്ധിച്ച ഒരാൾക്ക് മേലിൽ ഭൗതിക പ്രവർത്തനങ്ങളിൽ താല്പര്യമോ ആസക്തിയോ ഇല്ലാതാകുന്നു. അപ്പൊ കൃഷ്ണാവബോധം സിദ്ധിച്ചു കഴിഞ്ഞ ആ വ്യക്തിക്ക് പിന്നെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളില് ഭൗതിക പ്രവർത്തനങ്ങളിൽ താല്പര്യം ഉണ്ടാവില്ല, ആസക്തി ഇല്ലാതായിട്ട് മാറും. കൃഷ്ണാവബോധം ഉദിക്കുന്നത് കൊണ്ട് ഒരാൾക്ക് അനേകായിരം യജ്ഞാനുഷ്ഠാനങ്ങൾ കൊണ്ട് സാധിക്കാവുന്ന വിധത്തിൽ ഹൃദയ മാലിന്യങ്ങൾ ഒഴിഞ്ഞു പോവുകയും ഭഗവാനുമായുള്ള ബന്ധത്തിന്റെ ശാശ്വതത്വത്തിൽ പൂർണ്ണ വിശ്വാസം ഉണ്ടാവുകയും ചെയ്യും. അപ്പൊ കൃഷ്ണാവബോധം ഉദിച്ചു കഴിഞ്ഞ ഒരു വ്യക്തിയുടെ പ്രത്യേകത എന്താണ്? അയാൾക്ക് അനേകായിരം യജ്ഞാനുഷ്ഠാനങ്ങൾ കൊണ്ട് സാധിക്കാവുന്ന വിധത്തില് ഹൃദയത്തിലെ മാലിന്യങ്ങളെല്ലാം ഒഴിഞ്ഞു പോകും. പിന്നെ ഭഗവാനുമായിട്ടുള്ള ബന്ധത്തിന്റെ ശാശ്വതത്വത്തില് പൂർണ്ണ വിശ്വാസം ഉണ്ടാവുകയും ചെയ്യും. കാരണം കൃഷ്ണാബോധം ഉദിക്കാന്ന് പറഞ്ഞാൽ തന്നെ ഏതൊരു സമയത്തും ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും ഭഗവാനുമായിട്ട് കണക്ട് ചെയ്ത് ചെയ്യാന്നുള്ളതാണ് അർത്ഥാക്കുന്നത്. അപ്പൊ തന്നെ എല്ലാ ഹൃദയ മാലിന്യങ്ങളും തന്നെ ഒഴിഞ്ഞു പോകുകയാണ് ചെയ്യുന്നത്. നൈവ തസ്യ കൃതേനാർത്ഥോ ന കൃതേനേഹ കശ്ചന ന ചാസ്യ സർവഭൂതേഷു കശ്ചിദർത്ഥവ്യപാശ്രയഃ. ആത്മസാക്ഷാത്കാരം ലഭിച്ചവന് തനിക്ക് വിധിക്കപ്പെട്ട കർത്തവ്യം നിറവേറ്റുന്നത് കൊണ്ട് നേടാനായിട്ടൊന്നുമില്ല. അത് ചെയ്യാതിരിക്കാൻ ഒരു കാരണവുമില്ല. അവന് മറ്റൊരു ജീവിയെയും ആശ്രയിക്കേണ്ടതില്ല. അപ്പൊ ആത്മസാക്ഷാത്കാരം ലഭിച്ചു കഴിഞ്ഞാൽ എന്താണ്? തനിക്ക് വിധിക്കപ്പെട്ട കർത്തവ്യം നിറവേറ്റുന്നത് കൊണ്ട് നേടാനായിട്ടൊന്നുമില്ല. കാരണം ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാന് സ്വയം സമർപ്പിച്ച ഒരു വ്യക്തിയാണ്. ആ വ്യക്തിക്ക് സ്വന്തമായിട്ട് ആഗ്രഹങ്ങളൊന്നും ഇല്ല. എല്ലാം ചെയ്യുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? ഭഗവാന് വേണ്ടിയിട്ടാണ് എല്ലാം ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ഇനി നേടാനായിട്ട് വേറെ ഒന്നുമില്ല. അത് ചെയ്യാതിരിക്കാനും ഒരു കാരണവും അവനില്ല. കാരണം വേറൊരു ജീവിയും അവർക്ക് ആശ്രയിക്കേണ്ടതായിട്ടും ഇല്ല. കാരണം ഈ ഒരു കർമ്മവും കൃഷ്ണാവബോധവാനായ ഭക്തൻ ദേവന്മാരല്ലോ മനുഷ്യരല്ലോ അഭയം തേടുകയില്ല. ഭഗവാനെ അഭയം തേടിയിട്ടുള്ള ഒരു വ്യക്തി, കൃഷ്ണാവബോധം സിദ്ധിച്ച ഒരു വ്യക്തിക്ക് പിന്നെ ദേവന്മാരെ കൊണ്ടോ മനുഷ്യരിലോ അഭയം തേടേണ്ട യാതൊരു ആവശ്യമില്ല. ആത്മജ്ഞാനിക്ക് വിധിവിഹിതമായ ഒരു കർമ്മവും ചെയ്യേണ്ട ബാധ്യയില്ല. കൃഷ്ണാവബോധത്തില് ചെയ്തു കഴിഞ്ഞ എന്താണ്? ആ കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി, കൃഷ്ണാവബോധം ഉദിച്ചൊരു വ്യക്തിക്ക് വേറെ ഒരു കർമ്മവും ചെയ്യാനില്ല. ഭക്തന്മാര് എന്താ പറയാ ദേവന്മാരാലോ മനുഷ്യരല്ലോ അഭയം തേടേണ്ട ആവശ്യം വരുന്നില്ല. കൃഷ്ണാവബോധത്തോടെ എന്തൊരു പ്രവൃത്തി ചെയ്തു കഴിഞ്ഞാലും അതെന്താണ്? എല്ലാത്തിനും തുല്യമായിട്ട് മാറാണ് ചെയ്യുന്നത്. അപ്പൊ എല്ലാം തന്റെ കർത്തവ്യ നിർവഹണമാകാണ് ചെയ്യുന്നത്. അപ്പൊ ഒരു ഭക്തന് പിന്നെ സ്വന്തമായിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എല്ലാം ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്. പിന്നെ പ്രത്യേകിച്ച് വേറൊന്നും ചെയ്യേണ്ടത് ആവശ്യമില്ല എന്നാണ് ഇവിടെ നാം മനസ്സിലാക്കുന്നത്. തസ്മാദ് അസക്ത സതതം കാര്യം കർമ്മ സമാചരഃ അസക്തോ ഹ്യാചരൻ കർമ്മ പരമാപ്നോതി പുരുഷഃ. തസ്മാത് അതുകൊണ്ട് എന്താ പറഞ്ഞ? ഫലകാംക്ഷ കൂടാതെ കടമ എന്ന നിലയ്ക്ക് കർത്തവ്യം നിറവേറ്റുക. നിഷ്കാമ പ്രവർത്തനം ഭക്തനെ പരമപദത്തിലേക്കും. അതുകൊണ്ട് എന്ത് ചെയ്യണം? അതുകൊണ്ട് ഫലകാംക്ഷ കൂടാതെ, കർമ്മത്തിന്റെ ഫലകാംക്ഷ കൂടാതെ ഒരു കടമ എന്ന നിലയിലായിരിക്കണം എന്ത് ചെയ്യേണ്ടത്? കർത്തവ്യങ്ങൾ നിറവേറ്റേണ്ടത്. നിഷ്കാമ പ്രവർത്തനം ഭക്തനെ പരമപദത്തിലെത്തിക്കും. നിഷ്കാമ പ്രവർത്തനങ്ങൾ ഒരു ഭക്തനെ പരമപദത്തിലെത്തിക്കും. അപ്പൊ കർത്തവ്യം എന്ന നിലയിലായിരിക്കണം, ഫലം ആഗ്രഹിക്കാതെ ഒരു കർത്തവ്യം എന്ന നിലയിലായിരിക്കണം കടമകള് പ്രവർത്തികൾ ചെയ്യേണ്ടത്. പരമപദം എന്നാൽ എന്താണ്? ഭക്തന്മാർക്ക് ഭഗവാനും അവ്യക്തികവാദികൾക്ക് മുക്തിയുമാണ്. അപ്പൊ പരമപദത്തിൽ എത്താന്ന് പറഞ്ഞാല് ഭക്തന്മാർ എവിടെയാണ് എത്താനാണ് ശ്രമിക്കുന്നത്? ഭഗവാനെ പ്രാപിക്കാനാണ് ശ്രമിക്കുന്നത്. അവ്യക്തിഗതവാദികളാണെങ്കിലോ അവർ മുക്തിയാണ് അവർ ലക്ഷ്യമാക്കുന്നത്. ഒരു നല്ല മനുഷ്യനോ അഹിംസാ നിരതനോ ആകണം എന്നത് വ്യക്തിപരമായ ആഗ്രഹമാണ്. ഭഗവത് പ്രീതിക്കായി പ്രവർത്തിക്കുക എന്നത് ഫലകാംക്ഷ കൂടാതെയുള്ള കർമ്മവും. ഇതാണ് ഭഗവാൻ ഉപദേശിക്കപ്പെട്ട ഉത്കൃഷ്ടമായ കർമ്മം. അപ്പൊ ഒരു നല്ല മനുഷ്യനോ, ഭഗവാൻ പറഞ്ഞ കർമ്മം എന്താ പറയുന്നത്? ഉപദേശിക്കപ്പെട്ട കർമ്മം ഒരു നല്ല മനുഷ്യനോ അഹിംസാ നിരതനോ ആകണം എന്നത് വ്യക്തിപരമായിട്ടുള്ള ഒരു ആഗ്രഹമാണ്. ഭഗവത് പ്രീതിക്കായിട്ട് പ്രവർത്തിക്കുക എന്നതാണെങ്കിലോ ഫലകാംക്ഷ കൂടാതെയുള്ള കർമ്മം, ഭഗവാന്റെ പ്രീതിക്കായിട്ട് പ്രവർത്തിക്കുക എന്നതുള്ളതാണ് ഫലം ആഗ്രഹിക്കാതെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർമ്മം. ഭഗവാൻ ഉപദേശിക്കപ്പെട്ട ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ള കർമ്മം എന്ന് പറയുന്നത് എന്താണ്? ഫലം ആഗ്രഹിക്കാതെ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. കർമ്മണൈവാഹി സംസിദ്ധിമാസ്ഥിതാ ജനകാതയഃ ലോകസംഗ്രഹമേവാപി സംപശ്യൻ കർത്തുമർഹസി. ജനകൻ മുതലായ രാജാക്കന്മാർ തങ്ങൾക്ക് വിധിച്ച കർമ്മങ്ങൾ മാത്രം അനുഷ്ഠിച്ച് പരിപൂർണതയിൽ എത്തിച്ചേർന്നു. അതിനാൽ സാമാന്യ ജനങ്ങളെ പഠിപ്പിക്കുന്നതിനായി നീ കർമ്മം ചെയ്യേണ്ടിയിരിക്കുന്നു. ഭഗവാൻ ഒന്നും കൂടി പറയാണ്, കർമ്മം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കാരണം ജനകൻ മുതലായ രാജാക്കന്മാര് അവരും എന്ത് ചെയ്തിരുന്നു? വിധിക്കപ്പെട്ട കർമ്മങ്ങൾ അനുഷ്ഠിച്ച് പരിപൂർണതയിൽ എത്തിയവരാണ്. കാരണം അവരെന്തിനാ
ചെയ്ത് അവര് ആത്മസാക്ഷാത്കാരം ലഭിച്ചവരായിരുന്നു. ജനകനെ പോലുള്ള രാജാക്കന്മാരൊക്കെ ആത്മസാക്ഷാത്കാരം ലഭിച്ചവരായിരുന്നു. എന്നിട്ടും അവരെന്ത് ചെയ്തു? എന്താ പറയാ, വൈദിക വിധി പ്രകാരമുള്ള കർമ്മങ്ങളെല്ലാം അനുഷ്ഠിച്ചു പോന്നു. കാരണം എന്തിനാണ് അവർ ചെയ്തത്? സാമാന്യ ജനങ്ങളെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവരതൊക്കെ ചെയ്തു പോകുന്നത്. അതുകൊണ്ട് തന്നെ നീയും എന്ത് ചെയ്യണം? കർമ്മം ചെയ്യേണ്ടത് അത്യാവശ്യമാണെന്ന് പറയണ. കൃഷ്ണാവബോധം സിദ്ധിച്ച ഒരാൾക്ക് ലൗകിക കാര്യങ്ങളിൽ താല്പര്യമില്ലെങ്കിലും എങ്ങനെ ജീവിക്കണമെന്നും പ്രവർത്തിക്കണമെന്നും സാമാന്യ ജനങ്ങളെ ഗ്രഹിപ്പിക്കാനായി ആ ഭക്തൻ കർമ്മനിരതനായിരിക്കും. അപ്പൊ ഒരു ഭക്തൻ ജനകനെ പോലെ ഒരു മഹാരാജാവിനെ കൂട്ടിക്കോളൂ. അപ്പൊ അവരെന്താണ്? അവര് കൃഷ്ണാവബോധം സിദ്ധിച്ച ഒരു വ്യക്തിയാണ്. ലൗകിക കാര്യങ്ങളിൽ താല്പര്യം ഉണ്ടാവണമെന്നില്ല. പക്ഷെ എങ്കിലും എങ്ങനെ ജീവിക്കണം, എങ്ങനെ പ്രവർത്തിക്കണം എന്നത് സാമാന്യ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട്, അവരെ ഗ്രഹിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യേണ്ടതായിട്ട് വരാണ്? കർമ്മനിരതനായിരിക്കേണ്ടതായിട്ട് വരാണ്. ജനകനെ പോലുള്ളവർ ആത്മസാക്ഷാത്കാരം ലഭിച്ചവർ ആയിരുന്നതിനാൽ വൈദിക വിധി പ്രകാരമുള്ള അനുഷ്ഠാനങ്ങളുടെ ആവശ്യം ഇല്ലായിരുന്നു. പക്ഷെ എങ്കിലും എന്താണ്? സാമാന്യ ജനങ്ങൾക്ക് മാതൃക കാണിക്കാൻ വേണ്ടി വിവിധ വിധിവിഹിതങ്ങളായ അനുഷ്ഠാനങ്ങളെല്ലാം അവര് ചെയ്തു പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോ സാമാന്യ ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ജനകനെ പോലുള്ള എല്ലാവരും ഈ തരത്തിലുള്ള കർമ്മങ്ങളൊക്കെ ചെയ്തു പോന്നിരുന്നത്. ശരിക്കും അതിന്റെ ഒരു ആവശ്യം അവർക്ക് ഉണ്ടായിരുന്നില്ല. പക്ഷെ അവരെന്തിനാ ചെയ്തു പോന്നിരുന്നത്? സാമാന്യ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട്, അവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തു പോന്നിരുന്നത്. ഇതേപോലെ തന്നെയാണ് നമുക്ക് അറിയാം, ഇപ്പൊ ഭഗവാനും അർജുനനും നമ്മൾ എന്താണ്, കുരുക്ഷേത്ര യുദ്ധഭൂമിയിലാണ് ഈ സംഭാഷണമൊക്കെ നടക്കുന്നത് അല്ലെ. കുരുക്ഷേത്ര യുദ്ധം ചെയ്യേണ്ട ഒരു ആവശ്യം തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല കുരുക്ഷേത്രത്തില്. പക്ഷെ എന്നിട്ടും അവിടെ എന്തിനാണ് ആ യുദ്ധം അവിടെ നടക്കുന്നത്? ഭഗവാൻ വിചാരിച്ച നടത്താൻ പറ്റാത്തതായിട്ട് യാതൊന്നും ഇല്ല. പക്ഷെ എന്താണ് അവിടെ? ആ നീതിവാദങ്ങൾ കൊണ്ട് ഫലമില്ലാത്ത വരുന്ന സ്ഥലത്ത് ഹിംസ ആവശ്യമാണെന്ന് സാമാന്യ ജനങ്ങളെ ബോധ്യപ്പെടുത്താനാണ് അവർ യുദ്ധം ചെയ്തത്. ഭഗവാൻ അവിടെ യുദ്ധം ചെയ്തത് എന്തിനാണ്? ചില സ്ഥലത്ത് നമുക്ക് ഒത്തുതീർപ്പിന് പോയിട്ട് അതൊന്നും ഫലിച്ചില്ല. അങ്ങനെയുള്ള സ്ഥലത്ത് ഹിംസ അത്യാവശ്യമാണെന്ന് സാമാന്യ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ അവിടെ ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ കുരുക്ഷേത്ര യുദ്ധം നടക്കുന്നത്. ഇനി അടുത്തത് യദ്യതാചരതി ശ്രേഷ്ഠ സത്ത ദേവേതരോ ജനഃ സായത് പ്രമാണം കുരുതേ ലോകസ്ഥാതനു വർത്തതേ. ഒരു ശ്രേഷ്ഠനായ വ്യക്തി എന്തു തന്നെ ചെയ്താലും സാധാരണ ജനങ്ങൾ അദ്ദേഹത്തെ അനുകരിക്കുന്നു. മാതൃകാപരങ്ങളായ പ്രവർത്തികളിൽ അദ്ദേഹം സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങളെ ലോകമൊട്ടാകെ ആദരിക്കുന്നു. അപ്പൊ ഒരു ശ്രേഷ്ഠനായ വ്യക്തി എന്തു തന്നെ ചെയ്താലും എന്താണ്? സാധാരണ ജനങ്ങൾ അദ്ദേഹത്തെ അനുകരിക്കാനായിട്ട് ശ്രമിക്കും. മാതൃകാപരമായിട്ടുള്ള പ്രവർത്തികളിൽ അദ്ദേഹം സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങളോ ലോകമൊട്ടാകെ ആദരിക്കുകയും ചെയ്യും. അപ്പൊ ഒരു ശ്രേഷ്ഠനായ വ്യക്തി എന്ത് തന്നെ ചെയ്താലും സാധാരണ ജനങ്ങൾ അദ്ദേഹത്തെ അനുകരിക്കും. അതുകൊണ്ട് പറയുന്ന വെച്ചാൽ ഉപദേശിക്കാൻ തുനിയുന്നതിന് മുൻപ് ഒരു ഗുരു എന്താണ്? വേണ്ട വിധത്തിലുള്ള പെരുമാറ്റം പരിശീലിച്ചിരിക്കേണ്ടതാണ്. ഒരു ഗുരു ഉപദേശിക്കാൻ തുടങ്ങുന്നതിന് മുന്ന് തന്നെ വേണ്ട വിധത്തിലുള്ള പെരുമാറ്റം ശീലിച്ചിരിക്കണമെന്നാണ് പറയുന്നത്. ഒരു ഗുരു ആവാനായിട്ട് എന്തൊക്കെ യോഗ്യതകളാണോ, എങ്ങനെയൊക്കെയാണോ വേണ്ടത്, അത് അദ്ദേഹത്തിന് ഉണ്ടായിരിക്കണം, അത് ശീലിച്ചിരിക്കണം. സാമാന്യ ജനങ്ങളെ പഠിപ്പിക്കുന്നതിന് ഗുരു ശാസ്ത്രവിധിക്ക് അനുസരിച്ച് ജീവിക്കണം. പിന്നെന്താണ്? സ്വയം മേന്മ കൈവരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ ഉത്കൃഷ്ടരായ ആചാര്യന്മാർ അനുഷ്ഠിച്ചു വന്നിരുന്ന നിയമങ്ങൾ അനുസരിക്കണം. വിശിഷ്ട ഭക്തന്മാരുടെ കാൽപ്പടുകൾ പിന്തുടരുന്നത് കൊണ്ടേ ആത്മസാക്ഷാത്കാരത്തിലേക്കുള്ള വഴിയിൽ മുന്നേറാൻ കഴിയൂ എന്ന് ശ്രീമദ് ഭാഗവതത്തിൽ മുന്നി പറയുന്നുണ്ട്. അപ്പൊ ഒരു ഗുരു എപ്പോഴും എന്താണ്? ആചരിച്ച് കാണിക്കുന്നവനാണ് ആചാര്യൻ. അല്ലാതെ പ്രവൃത്തിയും എന്താ പറയുക മാത്രമല്ല ചെയ്യേണ്ടത്, പ്രവൃത്തിയിലൂടെ ആചരിച്ച് കാണിക്കുകയും ചെയ്യുന്നവനായിരിക്കണം ആചാര്യൻ. അതെല്ലാം അനുഷ്ഠിച്ച് കാണിക്കേണ്ടതാണ്, എല്ലാ നിയമങ്ങളും അനുസരിക്കേണ്ടതാണ്. അപ്പൊ അങ്ങനെയുള്ളവരുടെ കാൽപ്പാടുകളാണ് പിന്തുടരേണ്ടത്. ആത്മസാക്ഷാത്കാരത്തിലേക്ക് മുന്നേറാനായിട്ട് അങ്ങനെയുള്ള കാൽപ്പാടുകൾ പിന്തുടരുന്നവർക്കാണ് ആത്മസാക്ഷാത്കാരത്തിലേക്ക് മുന്നേറാൻ സാധിക്കൂ എന്നുള്ളത് ശ്രീമദ് ഭാഗവതത്തിൽ മുന്നി പറയുന്നുണ്ട്. നമ്മെ പാർത്ഥാസ്തി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന ജ്ഞാനവാപ്തമവാപ്തവ്യം വർത്ത ഏവാച കർമ്മണി. പാർത്ഥ, 3 ലോകങ്ങളിലും എനിക്ക് ചെയ്യേണ്ടതായിട്ടൊന്നുമില്ല, എനിക്കില്ലാത്തതായോ ആവശ്യമായതായോ യാതൊന്നുമില്ല. എങ്കിലും ഞാൻ വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ അർജുനനോട് ഭഗവാൻ പറയാണ്, ഈ 3 ലോകങ്ങളിലും എനിക്ക് ചെയ്യേണ്ടതായിട്ട് യാതൊന്നുമില്ല, എങ്കിലും ഞാൻ എന്താ ചെയ്യേണ്ടത്? എനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ഓരോന്നും ഞാൻ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് ചെയ്യുന്നത്. കാരണം എനിക്ക് ശരിക്കും പറഞ്ഞാൽ ചെയ്യേണ്ടതായിട്ട് യാതൊന്നും ഇല്ല. പക്ഷെ എങ്കിലും എനിക്ക് ഇല്ലാത്തതായിട്ടൊന്നില്ല, എനിക്ക് ആവശ്യമായിട്ടൊന്നില്ല. പക്ഷെ എങ്കിലും ഞാൻ എന്താണ്? വിധിക്കപ്പെട്ട കർമ്മങ്ങളെല്ലാം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഭഗവാൻ ആരാണ്? ഭഗവാന്റെ നിയന്ത്രണത്തിലാണ് എല്ലാവരും. നാനാഗ്രഹാധിപകളിൽ വെച്ചും ഏറ്റവും ശ്രേഷ്ഠനാണ് ആര്? ഭഗവാൻ. ഭഗവാൻ തന്നെയാണ് ജീവജാലങ്ങൾക്ക് പ്രത്യേകമായിട്ടുള്ള എല്ലാ അധികാരങ്ങളും നൽകിയിരിക്കുന്നത് ഭഗവാനാണ്.
സർവ്വദേവന്മാരുടെയും ആരാധ്യനും ഭരണാധികാരികളിൽ അഗ്രഗണ്യനുമാണ് ഭഗവാൻ. ഭഗവാന് ആത്മാവും ശരീരവും ഭഗവാന്റെ വ്യത്യസ്തങ്ങളല്ല, നിരപേക്ഷകനാണ് അദ്ദേഹം. ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെല്ലാം എങ്ങനെയാണ്? ദിവ്യങ്ങളാണ്. അദ്ദേഹത്തിന് സമാനനായിട്ടോ അദ്ദേഹത്തിന് ശ്രേഷ്ഠനായിട്ടോ ആരും തന്നെ ഇല്ല. വൈദിക ഗ്രന്ഥങ്ങളിലെ വിധി നിഷേധങ്ങൾക്ക് അതീതനാണ് ഭഗവാൻ. എന്നിരിക്കലും വേദശാസ്ത്രങ്ങളെ അതിലംഘിക്കുന്ന ഒരു പ്രവൃത്തിയും ആര് ചെയ്യുന്നില്ല? ഭഗവാൻ ചെയ്യുന്നില്ല. അപ്പൊ ഭഗവാന് ശ്രേഷ്ഠനായിട്ടോ ഭഗവാന് സമാനനായിട്ടോ ഭഗവാന്റെ ഉപരിയായിട്ടോ ഒരാളുമില്ല. എങ്കിലും ഭഗവാൻ എന്താണ്? തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങളെല്ലാം ഭഗവാൻ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് ചെയ്യുന്നത്. യദി ഹ്യം ന വർത്തേയം ജാതു കർമ്മണ്യ തന്ത്രിതാഃ മമ വർത്തമാനുവർത്തന്തെ മനുഷ്യ പാർത്ഥ സർവശഃ. വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ഞാൻ ശ്രദ്ധയോടെ ചെയ്യാതിരുന്നുവെങ്കിൽ എന്താ സംഭവിക്കുന്നത്? അല്ലയോ പാർത്ഥ, ജനങ്ങൾ എന്റെ മാർഗം പിന്തുടരുമായിരുന്നു. അഥവാ ഞാനിപ്പോ വിധിക്കപ്പെട്ട കർമ്മങ്ങള്, കാരണം ഭഗവാന് ചെയ്യേണ്ടതായിട്ട് യാതൊരു ആവശ്യമില്ല, പക്ഷെ ഭഗവാൻ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ എന്താണ്? ഈ ജനങ്ങളെല്ലാം ഭഗവാന്റെ മാർഗം തന്നെ പിന്തുടരുമായിരുന്നു എന്ന് പറയാണത്. ആധ്യാത്മിക പുരോഗതിക്ക് ആവശ്യമായ സാമൂഹ്യ സ്വാസ്ഥ്യം പുലർത്തി പോരാൻ വേണ്ടി വംശപാരമ്പര്യം അനുസരിച്ചുള്ള ആചാരങ്ങൾ സംസ്കാര സമ്പന്നനായ ഏതു മനുഷ്യനും വിധിക്കപ്പെട്ടിട്ടുണ്ട്. മതപരങ്ങളായ എല്ലാ ആചാരങ്ങളെയും നല്ലൊരു ഗൃഹസ്ഥൻ എന്ന നിലയിൽ ഗൃഹത്തിലും പുറത്തും ശ്രീകൃഷ്ണ ഭഗവാൻ അനുഷ്ഠിച്ചിരുന്ന ഭാഗവതത്തിൽ നിന്നറിയാം. അപ്പൊ ഇത് ഭഗവാൻ എന്തിനാണ് ഈ വിധിക്കപ്പെട്ട കർമ്മങ്ങളെല്ലാം ചെയ്തു പോയിരുന്നത്? സാമൂഹ്യ സ്വാസ്ഥ്യം പുലർത്താൻ വേണ്ടിയിട്ട്. അതായത് ഈ സമൂഹത്തില് ഈ ആധ്യാത്മിക പുരോഗതിക്ക് ആവശ്യമായിട്ടുള്ള ആ സാമൂഹ്യ സ്വാസ്ഥ്യം പുലർത്തി പോരാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇതൊക്കെ ചെയ്തു കൊണ്ടുപോകുന്നത്. ധാർമ്മിക പ്രമാണങ്ങളെ പുനഃസ്ഥാപിക്കാൻ വേണ്ടി അദ്ദേഹം ഇത്തരം കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും എന്താണ്? ജനങ്ങളും അദ്ദേഹത്തെ അതേപോലെ തന്നെ ചെയ്യാൻ നോക്കില്ല. അപ്പൊ അവർക്കും ആ ഒരു ചെയ്യണം എന്നുള്ളൊരു ധാരണ ഉണ്ടാവില്ല. അപ്പൊ ഒരു മാതൃക കാട്ടാൻ വേണ്ടിയിട്ട് കൂടിയാണ് അദ്ദേഹം എന്ത് ചെയ്തത്? എല്ലാ വിധിക്കപ്പെട്ട കർമ്മങ്ങളും ചെയ്തു പോന്നിരുന്നത്. ഉത്സീദേയൂരി മേ ലോകാന കുര്യാം കർമ്മ ചേതഹം സങ്കരസ്യ ച കർത്താസ്യാം ഉപാഹന്യാമി മാ പ്രജ. ഞാൻ കർത്തവ്യം നിർവഹിക്കാതിരുന്നാൽ ഈ ലോകങ്ങളെല്ലാം നാശമടയും. അനാവശ്യമായ ജനപ്പെരുപ്പത്തിന് ഞാൻ കാരണമായി തീരും. അങ്ങനെ ജീവജാലങ്ങൾക്കെല്ലാം സമാധാനം നഷ്ടപ്പെടുകയും ചെയ്യും. അപ്പൊ ഭഗവാൻ പറയാണ്, ഞാൻ ഈ കർത്തവ്യങ്ങളൊന്നും, എന്റെ കർത്തവ്യം ഞാൻ നിർവഹിക്കാതിരുന്നു കഴിഞ്ഞാൽ ഈ ലോകമെല്ലാം നാശത്തിലേക്ക് പോകും. അനാവശ്യമായ ജനപ്പെരുപ്പത്തിന് അത് കാരണമായി തീരും. അങ്ങനെ എല്ലാ ജീവജാലങ്ങളുടെയും സമാധാനം നഷ്ടപ്പെടുകയും ചെയ്യും. സമൂഹത്തിന്റെ സമാധാനം വ്യഞ്ചിപ്പിക്കുന്ന അനാവശ്യമായ ജനപ്പെരുപ്പം, അതായത് വർണ്ണസങ്കരം, അത് സംഭവിക്കാം. പിന്നെ ധാർമ്മിക നിയമങ്ങൾ പൊതുവെ അവഗണിക്കപ്പെട്ടു പോകുമ്പോൾ ഭഗവാൻ അവതരിച്ച് സമൂഹത്തിന്റെ തെറ്റ് തിരുത്തും. ധർമ്മത്തിന് നാശം സംഭവിക്കുമ്പോൾ ഭഗവാൻ അവതരിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ? അവതരിച്ച് ആ ധർമ്മം നിലനിർത്താൻ ശ്രമിക്കുന്നു. അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കണം, പക്ഷെ അദ്ദേഹത്തെ ഒരിക്കലും അനുകരിക്കാൻ പാടില്ല എന്നാണ് ഭാഗവതത്തിൽ പറയുന്നത്. ഭഗവാൻ പറഞ്ഞിരിക്കുന്ന നിർദ്ദേശങ്ങൾ അനുസരിക്കേണ്ടതാണ്, പക്ഷെ ഒരിക്കലും അദ്ദേഹത്തെ അനുകരിക്കാൻ പാടുള്ളതല്ല. ഭഗവാന്റെയും അദ്ദേഹത്താൽ നിയുക്തരായവരുടെയും ഉപദേശങ്ങൾ അനുസരിക്കുകയാണ് ഒരാൾ ചെയ്യണം. അപ്പൊ ഭഗവാന് അല്ലെങ്കിൽ ഭഗവാന്റെ പ്രതിനിധിയായിട്ടുള്ള ഒരു ഗുരു പറയുന്നത് അനുസരിക്കുക അല്ലെങ്കിൽ ഉപദേശങ്ങൾ സ്വീകരിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മുടെ നന്മയ്ക്ക് ഉതകുന്നതാണ് ഉപദേശങ്ങൾ. ബുദ്ധിയുള്ളവർ അത് അതേപടി അനുസരിക്കും. അപ്പൊ ഭഗവാൻ പറയുന്ന നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ ഭഗവാന്റെ പ്രതിനിധിയായിട്ടുള്ള ഒരു ഗുരു പറയുന്ന നിർദ്ദേശങ്ങൾ അനുസരിക്കാനായിട്ട് ബാധ്യസ്ഥരാണ്. അത് ബുദ്ധിയുള്ളവരെന്ത് ചെയ്യുന്ന പറഞ്ഞത് അത് അതേപടി അനുസരിക്കും. സക്ത കർമ്മണ്യ വിദ്യാംസോ യഥാ കുർവന്തി ഭാരത കുര്യാത് വിദ്യാംസദാ സക്ത ചികീർഷുർലോക സംഗ്രഹം. അറിവില്ലാത്തവർ ഫലകാംക്ഷ മൂലം കർത്തവ്യങ്ങൾ നിറവേറ്റുന്നത് പോലെ വിദ്വാൻമാരും ജനങ്ങളെ നല്ല വഴിക്ക് നയിക്കാൻ വേണ്ടി പ്രവർത്തിക്കണം. പക്ഷെ അവർ ഫലത്തിൽ ആസക്തരാകാൻ പാടില്ല. അറിവില്ലാത്തവർ ആഗ്രഹിച്ചുകൊണ്ട് കർത്തവ്യങ്ങൾ നിറവേറ്റുന്നത് പോലെ. ചിലവരെന്താണ്? അറിയില്ല, അവർക്ക് അറിയാത്തത് കൊണ്ട് തന്നെ അവരെന്ത് ചെയ്യാണ്? അവര് ആ ഫലം ആഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തിക്കാനായിട്ട് ശ്രമിക്കും. അങ്ങനെ വിദ്വാൻമാര് ജനങ്ങളെ നല്ല വഴിക്ക് നയിക്കാൻ വേണ്ടി പ്രവർത്തനം. അതേപോലെ തന്നെ വിദ്വാൻമാര് അതിനെക്കുറിച്ച് അറിയുന്നവര് ജനങ്ങളെ നല്ല വഴിക്ക് നയിക്കാൻ വേണ്ടി പ്രവർത്തിക്കണം. പക്ഷെ അറിവുള്ളവർ എന്ത് ചെയ്യാൻ പാടില്ല? ഫലത്തിൽ ആസക്തി കാട്ടാനായിട്ട് പാടില്ല. കൃഷ്ണാവബോധമുള്ളവനും അതില്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസം ആഗ്രഹങ്ങളുടെ കാര്യത്തിലാണുള്ളത്. ആഗ്രഹങ്ങളുടെ കാര്യത്തിലാണ് ഈ രണ്ടുപേരും തമ്മിലുള്ള വ്യത്യാസം. കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിയും അതില്ലാത്ത വ്യക്തിയും തമ്മിൽ വരുന്നത്. കൃഷ്ണാവബോധമുള്ള വ്യക്തി എന്താണ്? അതിന്റെ വളർച്ചയ്ക്ക് ഉതകാത്ത വിധം ഒരു കർമ്മവും ചെയ്യുന്നില്ല. ഒരു അജ്ഞൻ ചെയ്യുന്ന കർമ്മം സ്വന്തം ഇന്ദ്രിയ പൂർത്തിക്കായിരിക്കും. എന്നാൽ ഭക്തൻ ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടിയായിരിക്കും. അതുകൊണ്ട് കർമ്മം ചെയ്യേണ്ടത് എങ്ങനെയെന്നും അതിന്റെ ഫലങ്ങൾ കൃഷ്ണാവബോധത്തിന് ഉൾപ്പെടുത്തേണ്ടത് എങ്ങനെയെന്നും ഭക്തന്മാർ ജനങ്ങൾക്ക് കാട്ടിക്കൊടുക്കണം. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിയും അതിലില്ലാത്ത വ്യക്തിയും തമ്മിലുള്ള മെയിൻ ആയിട്ടുള്ള വ്യത്യാസം എന്താണ്?
ഹരേ കൃഷ്ണ. കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിയും കൃഷ്ണാവബോധം പരിശീലിക്കാത്ത ഒരു വ്യക്തിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഹരേ കൃഷ്ണ. എല്ലാവരും ഹരേ കൃഷ്ണ. ആഗ്രഹങ്ങളുടെ കാര്യത്തിലാണ്. അതെ, ആഗ്രഹങ്ങളുടെ കാര്യത്തിൽ കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തി എങ്ങനെയാണ് ചെയ്യുന്നത്? വളർച്ചയ്ക്ക് ഉതകാത്ത ഒരു കർമ്മവും ചെയ്യുകയില്ല. അതായത് എല്ലാം ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യും. കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തിയാണെങ്കിൽ എല്ലാം ചെയ്യുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? ഭഗവാന് വേണ്ടി എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നു. ചെയ്യും. അതേ സ്ഥാനത്ത് കൃഷ്ണാവബോധം ഇല്ലാത്തൊരു വ്യക്തി ചെയ്യുന്നത് എങ്ങനെയാണ്? സ്വന്തം സന്തോഷിപ്പിക്കാനാണ് കൃഷ്ണാവബോധത്തിൽ ഇല്ലാത്തൊരു വ്യക്തി ചെയ്യുന്നത്. പക്ഷെ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിയാണെങ്കിലോ എല്ലാം ഭഗവാന് സമർപ്പിച്ച് ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ആ വ്യക്തി ചെയ്യുന്നത്. ബുദ്ധി ഭേദം ജന അജ്ഞാനം കർമ്മ സംഖ്യനാം ജോഷയെ സർവകർമ്മണി വിദ്വാൻ യുക്ത സമാചരാൻ. വിധിക്കപ്പെട്ട കർമ്മങ്ങളുടെ ഫലത്തിൽ ആസക്തിയുള്ള അജ്ഞരായ ആളുകളെ വിദ്വാൻമാർ കർമ്മം ചെയ്യുന്നതിൽ നിന്ന് വിലക്കരുത്. ഭക്തിഭാവനയോടെ കൃഷ്ണാവബോധത്തിന്റെ ക്രമേണയുള്ള പുരോഗമനത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ അവരെ പ്രേരിപ്പിക്കണം. അപ്പൊ വിധിക്കപ്പെട്ട കർമ്മങ്ങളുടെ ഫലത്തില് ആസക്തിയുള്ള അജ്ഞരായ ആളുകള്, എല്ലാവർക്കും ഇത് അറിയണമെന്നില്ലല്ലോ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. അപ്പൊ അവര് എങ്ങനെയായാലും കർമ്മം ചെയ്യുകയാണെങ്കിൽ വിദ്വാൻമാര് അവരെ കർമ്മം ചെയ്യുന്നതിന് വിലക്കാൻ പാടില്ല. കാരണം പതുക്കെ പതുക്കെ അവരെന്ത് ചെയ്യും? അവരും പുരോഗമിച്ച് വരുന്ന പറയുന്നത്. അപ്പൊ അവരെ ആ ഭക്തിഭാവനയോടെ കൃഷ്ണാവബോധത്തില് ക്രമേണ പുരോഗമനത്തിലേക്ക് വേണ്ടി വരാനായിട്ട് പ്രവർത്തിച്ചു വരാനായിട്ട് അവരെ പ്രേരിപ്പിക്കുകയാണ് വേണ്ടത്. അല്ലെങ്കിൽ അല്ലാതെ ഫലത്തിൽ ആസക്തിയോടെ കർമ്മം ചെയ്യുന്നവരെ നമ്മൾ നിരുത്സാഹപ്പെടുത്തല്ല വേണ്ടതെന്നാണ് പറയുന്നത്. അവരെ പതുക്കെ പതുക്കെ നമ്മൾ എന്തിലേക്ക് കൊണ്ടുവരണം? കൃഷ്ണാവബോധത്തിലേക്ക് കൊണ്ടുവരണം. വേദോക്തങ്ങളായ എല്ലാ ചടങ്ങുകളും യജ്ഞാനുഷ്ഠാനങ്ങളും ഭൗതിക കർമ്മങ്ങളെ കുറിച്ചുള്ള നിർദ്ദേശങ്ങളും കൃഷ്ണാവബോധത്തിന് വേണ്ടിയിട്ടുള്ള. അപ്പൊ എല്ലാതും എന്തിന്റെ മെയിൻ ആയിട്ടുള്ള എല്ലാത്തിന്റെ ഉദ്ദേശം എന്താണ്? കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുക എന്നുള്ളതാണ് എല്ലാത്തിന്റെ ഉദ്ദേശം. കാരണം എല്ലാത്തിന്റെയും ലക്ഷ്യം എങ്ങനെയാണ്? കൃഷ്ണനാണ് എല്ലാവരുടെയും ആത്യന്തിക ലക്ഷ്യം. വൈദിക ചടങ്ങുകളാൽ നിയന്ത്രിതമായ കാമ്യകർമ്മങ്ങളും ഇന്ദ്രിയ സന്ദർപ്പണവും ഒരാളെ ക്രമേണ കൃഷ്ണാവബോധത്തിലേക്ക് ഉയർത്തുന്നു. സർവകർമ്മങ്ങളുടെയും ഫലത്തെ കൃഷ്ണനെ സമർപ്പിക്കേണ്ടത് എങ്ങനെയെന്ന് സ്വന്തം പ്രവർത്തികളിൽ കാട്ടിക്കൊടുക്കണം. കൃഷ്ണാവബോധം സ്വീകരിക്കുമ്പോൾ വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ട് കിട്ടാവുന്ന ഫലമെല്ലാം നേരിട്ട് സിദ്ധിക്കും. അപ്പൊ കൃഷ്ണാവബോധത്തിൽ വന്നു കഴിഞ്ഞാൽ, കൃഷ്ണാവബോധം സ്വീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞിരിക്കുന്ന വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്താൽ കിട്ടുന്ന ഫലം, അതേ ഫലം തന്നെ നമുക്ക് എന്തിൽ കിട്ടും? ഈ കൃഷ്ണാവബോധം സ്വീകരിക്കുന്നത് കൊണ്ട് കിട്ടും. അല്ലാതെ പിന്നെ നമ്മള് വേറെ സെപ്പറേറ്റ് നമ്മൾ ഒരു പ്രവൃത്തികളും ചെയ്യേണ്ടതായിട്ട്, ഒരു കർമ്മങ്ങളും ചെയ്യേണ്ടതായിട്ട് വരുന്നില്ല. പ്രകൃതി ക്രിയമാണാനി ഗുണൈ കർമാണി സർവശഃ അഹങ്കാര വിമൂഢാത്മാ കർത്താഹാമിതി മന്യത്തെ. മിഥ്യാഹങ്കാരത്തിന്റെ പ്രഭാവത്താൽ മോഹിതനായ ജീവാത്മാവ് താനാണ് കർമ്മങ്ങൾ ചെയ്യുന്നത് എന്നൊക്കെ ചിന്തിക്കുന്നു. വാസ്തവത്തിൽ പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് ഇത് നിർവഹിക്കുന്നത്. അപ്പൊ മിഥ്യാഹങ്കാരത്തിന്റെ പ്രഭാവം കൊണ്ട് ജീവാത്മാവ് വിചാരിക്കുന്ന എന്താണ്? ഈ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് താനാണെന്നാണ് ജീവാത്മാവ് വിചാരിക്കുന്നത്. ശരിക്കും ഇതെല്ലാം ചെയ്യുന്നത് ആരാണ്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങള്, 3 ഗുണങ്ങളാണ് ഇതൊക്കെ ചെയ്യുന്നത്. ആ 3 ഗുണങ്ങൾ ഏതൊക്കെയാണ്? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. അപ്പൊ ഈ കർമ്മം ചെയ്യുന്നത് ആരാണെന്നാണ് പറഞ്ഞത്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ, സത്വ രജോ തമോ ഗുണങ്ങളാണ് എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത്. പക്ഷെ മിഥ്യാഹംഭാവത്തിന്റെ പ്രഭാവത്തിലെ ജീവാത്മാവ് വിചാരിക്കാണ് താനാണ് കർമ്മങ്ങളെല്ലാം ചെയ്യുന്നതെന്ന്. ഭൗതിക വിഷയങ്ങളിൽ തൽപരനായ മനുഷ്യന് താനാണ് എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നതെന്ന് മിഥ്യാഹംഭാവമുണ്ട്. മിഥ്യാഹങ്കാരത്താൽ എല്ലാ പ്രവർത്തികളുടെയും കർത്തൃത്വം തനിക്കാണെന്ന് അയാൾ അവകാശപ്പെടുന്നു. അത് എന്തുകൊണ്ടാണ്? അജ്ഞാനത്തിന്റെ ലക്ഷണമാണിത്. അജ്ഞാനം കാരണമാണ് അങ്ങനെ ചിന്തിക്കുന്നത്. എല്ലാ പ്രവർത്തികളും ചെയ്യുന്നത് ശരിക്കും ആരാണ്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത്. സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങൾ ഭഗവത് ആജ്ഞയനുസരിച്ച് ഭൗതിക പ്രകൃതി നിർമ്മിച്ചതാണെന്നും അതുകൊണ്ട് ശാരീരികവും മാനസികവുമായ ഏത് പ്രവർത്തികളും കൃഷ്ണാവബോധത്തോടെ കൃഷ്ണ സേവനം എന്നതിൽ ചെയ്യേണ്ടതാണ്. ഋഷികേശൻ അഥവാ ഇന്ദ്രിയങ്ങൾക്ക് അധിപതിയാണ് ഭഗവാൻ. അപ്പോ നമ്മുടെ ശരീരങ്ങൾ ഭഗവാന്റെ ആജ്ഞയ്ക്ക് അനുസരിച്ചാണ് നമ്മുടെ ഈ സൂക്ഷ്മ ശരീരവും സ്ഥൂല ശരീരങ്ങളെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. ഭഗവാന്റെ ആജ്ഞ അനുസരിച്ചാണ്. നമുക്ക് 2 ശരീരമാണുള്ളത്. ഒന്ന് സൂക്ഷ്മ ശരീരം, ഒന്ന് സ്ഥൂല ശരീരം. നമ്മളെ ഒരു ശരീരം എന്താണ്? നമ്മളിപ്പോ ഈ സൂക്ഷ്മ ശരീരവും സ്ഥൂല ശരീരം, ഒരു ശരീരം നമ്മൾ എന്താണ്? നശിച്ചു പോകാനുള്ളതാണ്. നമ്മുടെ ഈ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള നമ്മുടെ ഈ ശരീരം നശിച്ചു പോകും. അത് കഴിഞ്ഞിട്ട് സൂക്ഷ്മമായിട്ടുള്ള നമ്മുടെ ശരീരം എന്താണ്? അത് മരണശേഷം നമ്മളെ മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഇത് 3 കൊണ്ടാണ് നമ്മൾ എവിടേക്ക് പോകുന്നത്?
മുകളിലേക്ക് പോകുന്നത്, ലോകത്തേക്ക് നമ്മൾ പോകുന്നത്, അങ്ങനെയാണ് പറയുന്നത്. സങ്കല്പം അങ്ങനെയാണ് പറയുന്നത്. അപ്പൊ ഇത് സൃഷ്ടിച്ചിരിക്കുന്നത് എങ്ങനെയാ പറയുന്നത്? ഭഗവാന്റെ ആജ്ഞയ്ക്ക് അനുസരിച്ചാണ് ഭൗതിക പ്രകൃതി നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശാരീരികവും മാനസികവുമായിട്ടുള്ള ഏതൊരു പ്രവൃത്തിയും കൃഷ്ണാവബോധത്തോടെ കൃഷ്ണന്റെ സേവനം എന്ന നിലയിലാണ് നമ്മൾ അനുഷ്ഠിക്കേണ്ടതെന്ന് പറയാണ്. തത്വവിത്തു മഹാബാഹോ ഗുണകർമാവിഭാഗയോ ഗുണാഗുണേഷു വർത്തന്ത ഇതി മത്വാന സജ്ജത്തെ. പരമസത്യം ഗ്രഹിച്ച ഒരാൾ ഭക്തിഭരിതമായ പ്രവൃത്തിയും ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മവും തമ്മിലുള്ള വ്യത്യാസം നന്നായി അറിയുന്നു. അതുകൊണ്ട് അയാളുടെ മനസ്സ് ഇന്ദ്രിയങ്ങളിലോ അവയ്ക്ക് വേണ്ടുന്ന ഭോഗങ്ങളിലോ വ്യാപരിക്കുന്നില്ല. അപ്പൊ പരമസത്യം ഗ്രഹിച്ച ഒരാള് എന്താണ്? പരമസത്യത്തെ ഗ്രഹിച്ച ഒരാള്, തത്വവിത്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പരമസത്യം ഗ്രഹിച്ച ഒരാള് ഭക്തിഭരിതമായ പ്രവൃത്തിയും ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മവും തമ്മിലുള്ള വ്യത്യാസം നന്നായിട്ട് അറിയുന്നു. അപ്പൊ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയ ഒരാൾ, പരമസത്യം എന്ന് വെച്ചാൽ ആരാണ്? ഭഗവാനാണല്ലേ. ഭഗവാനെ കുറിച്ച് മനസ്സിലായ ഒരാൾക്ക് ഭക്തിഭരിതമായ പ്രവൃത്തിയും ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മവും തമ്മിലുള്ള വ്യത്യാസം. ഭഗവാന് നമ്മൾ ഫലങ്ങൾ ആഗ്രഹിക്കാതെ ചെയ്യുന്ന പ്രവൃത്തി, ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തിയും തമ്മിലുള്ള വ്യത്യാസം നന്നായിട്ട് അറിയാനായിട്ട് സാധിക്കും. അതുകൊണ്ട് അയാളുടെ മനസ്സ് ഇന്ദ്രിയങ്ങളിലോ അവയ്ക്ക് വേണ്ടുന്ന ഭോഗങ്ങളിലോ അയാളുടെ മനസ്സ് വ്യാപരിക്കുന്നില്ല. നിരപേക്ഷ സത്യം അറിഞ്ഞവനെ ഭൗതികതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തന്റെ കുഴപ്പം പിടിച്ച അവസ്ഥയെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കും. നിരപേക്ഷ സത്യമായ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയ ഒരു വ്യക്തിക്ക് ഈ ഭൗതികതയുമായിട്ട് അല്ലെങ്കിൽ ഭൗതിക ലോകവുമായിട്ട് ബന്ധപ്പെട്ടാലുള്ള ഒരു അവസ്ഥ, ഒരു കുഴപ്പം എന്തായിരിക്കും എന്നുള്ളത് ആ വ്യക്തിക്ക് നന്നായിട്ട് അറിയാനായിട്ട് സാധിക്കും. സച്ചിദാനന്ദ സ്വരൂപനായ പരമപുരുഷന്റെ ഒരംശമാണെന്നതാണ് തന്റെ വ്യക്തിത്വം എന്നത് ആളിൽ മനസ്സിലാക്കുന്നത്. അപ്പൊ ആ വ്യക്തിക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. കാരണം പരമസത്യത്തെ കുറിച്ച് അറിഞ്ഞൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ സച്ചിദാനന്ദ സ്വരൂപനായ പരമപുരുഷന്റെ ഒരു അംശമാണ് താൻ എന്നുള്ളത് സത്യം ആ വ്യക്തിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. തന്റെ ഭൗതിക ജീവിതാവസ്ഥയെ കുറിച്ചും ഭഗവാന്റെ നിയന്ത്രണത്തിന് അധീനമാണെന്ന് അറിയാവുന്നത് കൊണ്ട് ഭൗതിക പ്രതിപ്രവർത്തനങ്ങൾ ഒരിക്കലും അയാളെ അലട്ടാറില്ല. അത് ഈശ്വര അനുഗ്രഹമായി കരുതുന്നു. കാരണം തന്റെ ഭൗതിക ജീവിതാവസ്ഥ തികച്ചും ഭഗവാന്റെ നിയന്ത്രണത്തിന് അധീനമാണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ അയാൾ ഒരിക്കലും ഈ ഭൗതിക പ്രവർത്തനങ്ങളൊന്നും അയാളെ ബാധിക്കാറില്ല. അതൊരു ഈശ്വരാനുഗ്രഹമായിട്ടാണ് കരുതുന്നത്. പരമസത്യത്തെ, ബ്രഹ്മം, പരമാത്മ, ഭഗവാൻ എന്നീ 3 ഭാവങ്ങളിൽ അറിയുന്നവനെ തത്വിത് എന്ന് ശ്രീമദ് ഭാഗവതം വിളിക്കുന്നു. അപ്പൊ പരമസത്യത്തെ അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരത്തെ 3 രീതിയിൽ നമുക്ക് സാക്ഷാത്കരിക്കാൻ സാധിക്കുന്നുണ്ട് അല്ലെ. ഒന്ന് ബ്രഹ്മമായിട്ടും പരമാത്മാവായിട്ടും ഭഗവാനായിട്ടും. ഇത് അറിയുന്നവനെ, ഈ 3 ഭാവങ്ങളിലും മനസ്സിലാക്കുന്നവനെ നമുക്ക് എന്ത് പറയാം? തത്വവിത്ത് എന്നാണ് എന്തിൽ പറയുന്നത്? ഭാഗവതത്തില് പറയുന്നത്. പ്രകൃതേർഗുണ സമ്മൂഢോ സച്ചന്തേ ഗുണ കർമ്മസഹു താന കൃഷ്ണവിദോ മന്ദാൻ കൃഷ്ണ വിന്നാവിചാലയേത്. പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ മോഹിതരായി അജ്ഞാനികൾ ഭൗതിക കർമ്മങ്ങളിൽ വ്യാപൃതരാകുന്നു. തന്മൂലം അവയിൽ ആസക്തരാവുകയും ചെയ്യുന്നു. അറിവില്ലായ്മ കൊണ്ട് അധമമായ പ്രവർത്തികളിൽ ഏർപ്പെട്ടിരിക്കുന്നവരെ അഭിജ്ഞന്മാർ വിക്ഷുബ്ധരാക്കരുത്. അതാണ് പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ മോഹിതരായിട്ട് അജ്ഞാനികള് ഭൗതിക കർമ്മങ്ങളില് വ്യാപൃതരാവാണ് ചെയ്യുന്നത്. എങ്ങനെയാണ്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ ബാധിച്ചത് കൊണ്ട് അവർക്ക് എന്താണ്? അവര് ഭൗതികമായിട്ടുള്ള കർമ്മങ്ങളിൽ വ്യാപൃതരായി പോകും. അപ്പോ അവർക്ക് എന്താണ് സംഭവിക്കുന്നത്? അറിവില്ലായ്മ കൊണ്ട് അധമമായ പ്രവർത്തികളിൽ ഏർപ്പെട്ടിരിക്കുകയും ചെയ്യും അവര്. അങ്ങനെ അവരെ അഭിജ്ഞന്മാർ വിക്ഷുബ്ധരാക്കരുത്. നോക്കാം. പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ മോഹിതരായി അജ്ഞാനികൾ ഭൗതിക കർമ്മങ്ങളിൽ വ്യാപൃതരാകും. തന്മൂലം അവയ്ക്ക് അവര് ആസക്തരാകുകയും ചെയ്യുന്നത്. എല്ലാത്തിലും അവര് ആസക്തി ഉണ്ടാകുന്നു. ശാരീരിക ബോധത്തോട് അത്യന്തം ആകൃഷ്ടനായ ഒരാൾ മന്ദൻ അഥവാ ആത്മാവിനെ കുറിച്ച് ബോധമില്ലാത്ത ഒരു അലസനായി അറിയപ്പെടുന്നു. അപ്പൊ ശാരീരിക ബോധത്തോടാണ് അയാൾക്ക് എന്തുണ്ടാവുന്നത്? ആകൃഷ്ടനാകുന്നത്. അതുകൊണ്ട് അയാൾ എപ്പോഴും എന്താണ്? സ്വന്തം ഇന്ദ്രിയ സംതൃപ്തി ആയിരിക്കും അയാൾ ആഗ്രഹിക്കുന്നത്. ശാരീരിക ബോധത്തിലുള്ള ഒരു വ്യക്തി എപ്പോഴും സ്വന്തം ഇന്ദ്രിയ സന്തോഷം, സ്വന്തം ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്താനാണ് അയാൾ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത് എന്താണ്? ഒരു കെട്ടുകഥയായിരിക്കും. ആത്മീയ ജീവിതത്തെ കുറിച്ച് അറിവ് നേടിയവർ ഇപ്രകാരം ഭൗതികതയിൽ മുഴുകിയവരെ വഴിമാറ്റാൻ ശ്രമിക്കരുത്. തങ്ങളുടെ ആധ്യാത്മിക പ്രവർത്തനങ്ങൾ നിശബ്ദം തുടർന്നു പോകണം. മനുഷ്യവർഗത്തിന് അത്യാവശ്യമാണ് കൃഷ്ണാവബോധ പ്രവർത്തനം. അങ്ങനെയുള്ളവരെ നമുക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാക്കാത്ത അത്തരത്തിലുള്ള വ്യക്തികളെ, ഈ ആത്മീയ ജീവിതത്തെ കുറിച്ച് അറിവ് നേടിയവര് എത്രത്തോളം പറഞ്ഞാൽ മനസ്സിലാകാത്തവരെന്താണ്? അവരെ നമ്മൾ തിരിച്ച് വഴിമാറ്റാൻ ശ്രമിക്കുന്നതിൽ ഒരു അർത്ഥമില്ലെന്ന് പറഞ്ഞു.
ഈ ഭൗതികതയിൽ വളരെയധികം മുഴുകിയിരിക്കുന്നവരെ മാറ്റാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടാവില്ല. അപ്പൊ അല്ലാത്തവരെന്ത് ചെയ്യണം? ഈ ആത്മീയ ജീവിതത്തെ കുറിച്ച് മനസ്സിലാക്കിയവര് നിശബ്ദം തങ്ങളുടെ പ്രവർത്തനങ്ങൾ തുടർന്നു കൊണ്ടുപോകുക. കാരണം മനുഷ്യ ജീവിതത്തിന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളതാണ് കൃഷ്ണാവബോധം. അപ്പൊ എല്ലാവരും നമുക്ക് ഇതിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കണമെന്നില്ല. കാരണം ഭഗവാന്റെയും കൂടി കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രമേ ഇത് സാധിക്കുള്ളൂ. അപ്പൊ ചിലവർക്ക് എത്ര പറഞ്ഞാലും അത് മനസ്സിലാകണം എന്നില്ല. അപ്പൊ അങ്ങനെയുള്ളവരെ പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ വിട്ടുകളയാന്നല്ലാതെ വേറൊരു മാർഗവും ഇല്ല. അപ്പൊ നിശബ്ദം നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ നമ്മൾ ചെയ്തുകൊണ്ട് പോവാ. ആത്മസാക്ഷാത്കാരത്തിന് നമ്മൾ എങ്ങനെയാണ് നമ്മൾ ആധ്യാത്മിക പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് അത് നമ്മൾ ചെയ്തു പോകാൻ എന്നല്ലാതെ നമ്മള് അവിടെ മറ്റുള്ളവരെ വഴിമാറ്റാൻ ശ്രമിച്ചുകൊണ്ട് യാതൊരു കാര്യമില്ല. ഭൗതികതയിൽ മുഴുകിപ്പോയവരെ വഴിമാറ്റാൻ ശ്രമിച്ചിട്ട് യാതൊരു കാര്യം ഉണ്ടാവില്ല. വൈ സർവാണി കർമാണി സന്യാസ്യാധ്യാത്മ ചേതസ നിരാശീർ നിർമ്മമോ ഭൂത യുദ്ധ്യസോ വിഗതജ്വരഃ. അതുകൊണ്ട് അല്ലയോ അർജുന, നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നെ കുറിച്ചുള്ള പൂർണ്ണജ്ഞാനത്തോടെ ലാഭേച്ഛയോ ഉടമസ്ഥാവകാശ ബോധമോ അലസതയോ കൂടാതെ യുദ്ധം ചെയ്യൂ. അതുകൊണ്ട് അർജുനനോട് ഭഗവാൻ പറയാണ്, നീ എന്ത് ചെയ്യണം? നീ നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ എങ്ങനെ ചെയ്യാ? ഉടമസ്ഥാവകാശമോ എന്താണ് ലാഭേച്ഛയോ കൂടാതെ അലസതയോ കൂടാതെ നീ യുദ്ധം ചെയ്യണം. അപ്പൊ എന്നെ കുറിച്ചുള്ള പൂർണ്ണജ്ഞാനത്തോടെ ലാഭേച്ഛയോ ഉടമസ്ഥാവകാശ ബോധമോ അലസതയോ കൂടാതെ നീ യുദ്ധം ചെയ്യുക. എനിക്കായിട്ട് എല്ലാം അർപ്പിച്ചുകൊണ്ട് നീ കർമ്മങ്ങളെല്ലാം നീ എനിക്കായി അർപ്പിച്ചുകൊണ്ട് ഉടമസ്ഥാവകാശ ബോധമില്ലാതെ ലാഭേച്ഛ കൂടാതെ അലസത കൂടാതെ നീ യുദ്ധം ചെയ്യാനായിട്ടാണ് ഭഗവാൻ അർജുനനോട് പറയുന്നത്. തന്റെ കർത്തവ്യം നിറവേറ്റാൻ വേണ്ടി ഒരാൾ തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ ഇരിക്കണമെന്നാണ് ഭഗവാൻ നിർദ്ദേശിക്കുന്നത്. കൃഷ്ണനെ ആശ്രയിച്ചുകൊണ്ട് തന്നെ ചുമതലകൾ നിറവേറ്റണം. ജീവാത്മാവിന്റെ മൂലസ്വരൂപമാണ് ഈ ആശ്രിതത്വം. ഒരു സൈന്യാധിപൻ എന്ന പോലെ കൃഷ്ണൻ അർജുനനോട് യുദ്ധം ചെയ്യാൻ ആജ്ഞാപിക്കുകയാണ്. ഭഗവാന്റെ പ്രീതിക്കായിട്ട് ഒരാൾ എല്ലാം ത്യജിക്കണം. എല്ലാ ജീവാത്മാക്കളുടെയും ആത്മാവാണ് ഭഗവാൻ. സ്വാർത്ഥ താല്പര്യമില്ലാതെ പൂർണ്ണമായും പരമാത്മാവിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ആൾ അഥവാ കൃഷ്ണാവബോധം സിദ്ധിച്ച ആധ്യാത്മ ചേതസ് എന്നറിയപ്പെടുന്നു. അപ്പൊ എന്താണ് ഒരു സ്വന്തം കർത്തവ്യം നിറവേറ്റാൻ വേണ്ടിയിട്ട് ഒരാൾ തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ ഇരിക്കണം എന്നാണ് ഭഗവാൻ നിർദ്ദേശിക്കുന്നത്. കൃഷ്ണനെ ആശ്രയിച്ചു കൊണ്ട് തന്നെ എന്ത് ചെയ്യണം? എല്ലാ ചുമതലകളും നിർവഹിക്കണം. കാരണം ജീവാത്മാവിന്റെ മൂലസ്വരൂപമാണ് അല്ലെ ഭഗവാനെ സേവ ചെയ്യുക എന്നുള്ളതാണ് ആരുടെ ലക്ഷ്യം? ജീവാത്മാവിന്റെ ലക്ഷ്യം. അപ്പോ ഒരു സൈന്യാധിപൻ എന്ന പോലെ കൃഷ്ണൻ അർജുനനോട് യുദ്ധം ചെയ്യാൻ പറയാണ് ചെയ്യുന്നത്. ഭഗവാന്റെ പ്രീതിക്കായിട്ട് എല്ലാം ഭഗവാൻ എന്താണ് പറയുന്നത് അത് നമ്മൾ അനുസരിക്കണം. ഭഗവാന്റെ പ്രീതിക്കായിട്ട് ഒരാൾ എല്ലാം ത്യജിക്കണം. എല്ലാ ജീവാത്മാക്കളുടെയും ആത്മാവാണ് ആര്? ഭഗവാൻ. ഭഗവാനിൽ നിന്നാണ് എല്ലാവരുടെയും ഉത്ഭവം. എല്ലാവരുടെയും പിതാവാണ് ഭഗവാൻ. അതുകൊണ്ട് തന്നെ ഭഗവാനാണ് എല്ലാ ജീവാത്മാക്കളുടെയും ആത്മാവ്. അപ്പൊ സ്വാർത്ഥ താല്പര്യം ഇല്ലാതെ പൂർണ്ണമായിട്ടും എന്ത് ചെയ്യണം? പരമാത്മാവിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരാൾക്ക് കൃഷ്ണാവബോധം ശ്രദ്ധിച്ചവൻ എന്താണ്? അധ്യാത്മ ചേതസ് എന്ന് അറിയപ്പെടാൻ അങ്ങനെയുള്ളവർ പറയുന്നതാണ് അധ്യാത്മ ചേതസ്. പരമാത്മാവിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ആള് അല്ലെങ്കിൽ കൃഷ്ണാവബോധം സിദ്ധിച്ചവന് പൂർണ്ണമായിട്ടും പരമാത്മാവിനെ ആശ്രയിച്ചവന് അല്ലെങ്കിൽ കൃഷ്ണാവബോധം സിദ്ധിച്ചവന് അധ്യാത്മ ചേതസ് എന്ന് പറയാം. യേമേ മതമിതം നിത്യം അനുതിഷ്ഠന്തി മാനവാഹ ശ്രദ്ധാവന്തോ അനസൂയന്തോ മുച്യന്തേ തേപി കർമ്മഭിഹി. എന്റെ ആജ്ഞാനുസാരം സ്വകർമ്മങ്ങൾ നിർവഹിക്കുകയും അസൂയ കൂടാതെ വിശ്വാസപൂർവ്വം ഈ ഉപദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവർ കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്ന് മോചനം നേടുന്നു. എപ്രകാരമാണ് എന്റെ ആജ്ഞാനുസരണം സ്വകർമ്മങ്ങൾ നിർവഹിക്കുകയും അസൂയ കൂടാതെ വിശ്വാസപൂർവ്വം എന്നെ അനുസരിക്കുകയും ചെയ്യുന്നവര് കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്ന് എന്താണ് മോചനം നേടാനായിട്ട് സാധിക്കുക. അപ്പൊ ഭഗവാന് വേണ്ടിയിട്ട് കർമ്മങ്ങൾ നിർവഹിക്കുക, അസൂയ കൂടാതെ വിശ്വാസപൂർവ്വം ഭഗവാന്റെ ഉപദേശങ്ങൾ അനുസരിക്കുക. അങ്ങനെയുള്ളവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? കർമ്മഫലങ്ങളിൽ നിന്ന് കുടുക്കിൽ നിന്ന് മോചനം നേടാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാൻ കൃഷ്ണന്റെ കൽപ്പന വൈദിക ജ്ഞാനത്തിന്റെ എല്ലാം സാരസത്തയാണ്. അതിനാൽ എല്ലാം ശാശ്വത സത്യവുമാണ്. വേദങ്ങൾ ശാശ്വതങ്ങളാണ്. അതുപോലെ കൃഷ്ണാവബോധം എന്ന സത്യവും എന്താണ്? അതും ശാശ്വതമായിട്ടുള്ളതാണ്. അപ്പൊ ഭഗവാന്റെ ആജ്ഞകളെല്ലാം നമ്മൾ എങ്ങനെയാണ്? അസൂയയില്ലാതെ വിശ്വാസപൂർവ്വം സ്വീകരിക്കാനാണ് ശ്രമിക്കേണ്ടത്. സനാതനമായ ഭഗവത് കൽപ്പനകളിൽ വിശ്വാസമുറച്ചൊരു സാധാരണ മനുഷ്യന് ആ കൽപ്പനകൾ നിറവേറ്റാൻ കഴിഞ്ഞില്ലെങ്കിൽ കൂടി കാർമിക നിയമത്തിന്റെ ബന്ധനത്തിൽ നിന്ന് മുക്തനാകാനായിട്ട് സാധിക്കും.
അപ്പൊ ഭഗവാന്റെ എന്താ പറയുന്നത്, ഭഗവാന്റെ ആജ്ഞാനുസരണം എല്ലാ കർമ്മങ്ങളും നിർവഹിക്കണം. അസൂയ കൂടാതെ വിശ്വാസപൂർവ്വം ഭഗവാന്റെ ഉപദേശങ്ങൾ സ്വീകരിക്കണം. അങ്ങനെയുള്ള വിശ്വാസം ഉറപ്പിച്ച ഒരു വ്യക്തിയാണെങ്കിൽ എന്താണ്, ആ വ്യക്തിക്ക് ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകാനായിട്ട് സാധിക്കും. നാളെ എടുക്കാം, നമുക്ക് ഇതിൽ ഇനിയുണ്ടല്ലോ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ,